Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare Rama, Rama Rama, Hare Hare Krishna, Krishna Hare Hare, Hare Rama, Rama Hare Krishna, हरे हरे Krishna Hare Hare, प्रणाम माता जी। हरे कृष्णा माता जी। Hare Krishna, Krishna Krishna, Hare Hare, പ്രണാമ മാതാജി. ഹരേ Hare കൃഷ്ണ. Rama, Hare Hare, Hare Krishna, Krishna प्रणाम माता Krishna, जी। ആരെങ്കിലും ഉണ്ടോ? Hare ഹരേ കൃഷ്ണ മാതാജി. Krishna Krishna, Hare Hare, हरे कृष्ण माता जी। हरे कृष्ण माता जी। हरे कृष्ण माता जी। कृष्ण हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण हरे राम कृष्ण हरे कृष्ण हरे राम हरे, राम राम हरे हरे राम हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, Krishna, Hare Hare, हरे Hare हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, Hare Rama, हरे Rama राम राम Rama, हरे हरे, हरे कृष्ण कृष्ण Hare Krishna, कृष्ण कृष्ण हरे हरे. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. प्रणाम माताजी. ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അധ്യായം 16 പ്രണാമം മാതാജി. ഭാവങ്ങൾ അല്ലെ? 16ാമത്തെ അധ്യായല്ലേ നമ്മളിന്ന്? അതെ. ഭാവങ്ങൾ 16ാമത്തെ അധ്യായം ദേവാസുര ഭാവങ്ങള്. ദൈവികമായിട്ടും ആസുരികമായിട്ടുള്ള സ്വഭാവത്തിലുള്ളവരുടെ ഭാവങ്ങളെ കുറിച്ചൊക്കെയാണ് നമ്മൾ ഇന്നത്തെ അധ്യായത്തിൽ പഠിക്കാനായിട്ട് പോകുന്നത്. വളരെ പ്രധാനമായിട്ടുള്ളതാണ് എന്ത്? നമ്മൾ ഈ ദൈവിക ഗുണം എന്ന് പറഞ്ഞതും ആസുരിക ഗുണം, ഇത് രണ്ടും നമ്മൾ ആസുരികമായിട്ടുള്ള സ്വഭാവത്തിലുള്ളവരുടെ, ആസുരിക സ്വഭാവത്തിലുള്ളവരും ദൈവിക സ്വഭാവത്തിലുള്ള, ഇത് രണ്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. എന്തിനാണത് മനസ്സിലാക്കുന്നത്? നമ്മള് ദൈവിക ഗുണം എന്താണ്, ആസുരിക സ്വഭാവം എന്താണ്, നമ്മൾ മനസ്സിലാക്കുന്നത് എന്തിനാണ്? ദൈവിക ഗുണങ്ങളെ വളർത്താനായിട്ട്, വളർത്താൻ വേണ്ടിട്ട് അല്ലെ? ദൈവിക സ്വഭാവത്തിലേക്ക് നമ്മൾ എത്തിപ്പെടാൻ. അതെ, നമ്മളെ വളർത്താൻ വേണ്ടിട്ട്, നമ്മളെ ആ ഗുണത്തിലേക്ക് നമ്മൾ എത്താൻ വേണ്ടിട്ട് നമുക്ക് മനസ്സിലായാലാണ് നമുക്ക് ഏതൊക്കെയാണ് നല്ലത് ഏതൊക്കെയാണ് ചീത്ത അല്ലെങ്കിൽ പൊട്ടാൻ നമുക്ക് മനസ്സിലാക്കിയാലാണ് നമ്മളിലുള്ള സ്വഭാവങ്ങൾ നമുക്ക് മാറ്റാനായിട്ടും ഇല്ലാത്തതിനെ ഉണ്ടാക്കാനായിട്ടും നല്ലതിനെ വളർത്തിക്കൊണ്ടുവരാനും നമുക്ക് സാധിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് അതിനെ കുറിച്ച് നമുക്ക് അറിയേണ്ടത് അത്യാവശ്യമാണ്. 26 ഗുണങ്ങൾ പറയുന്നുണ്ട്, ദൈവിക ഗുണങ്ങൾ. നമുക്ക് നോക്കാം എത്ര എണ്ണം ഉണ്ടെന്ന്. അതില് നേരത്തെ പറയുകയാണെങ്കിൽ ഇത്തിരി വരച്ചിട്ട് വയ്ക്കായിരുന്നു, നമുക്ക് ടിക്കറ്റ് പോവായിരുന്നു നമുക്കുള്ളത്. എത്ര എണ്ണം ഉണ്ടെന്ന് അല്ലെ? 26 എണ്ണം നേരെ എഴുതി വെക്കുക. ഇത് ക്രോസ് ആണോ ടിക്കാണോ നോക്കി പോവാ, എത്ര എണ്ണം കിട്ടും അറിയാം നമുക്ക്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് നോക്കാം. അതിനു മുന്നേ നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ 15ാമത്തെ അധ്യായത്തിൽ എന്താ കണ്ടത്? പുരുഷോത്തമ യോഗം. എന്താ പറഞ്ഞത് അവിടെ? വേരുകൾ മുൻപോട്ടും അരയാലിന്റെ വേരുകൾ മുകളിലോട്ടും ചില്ലുകൾ താഴോട്ടുമാണ്. അത് നമ്മുടെ ഭൗതിക
ബന്ധങ്ങള് അറിയാലിന്റെ ബന്ധങ്ങളെ കാവകൾ കീഴിൽ ആധ്യാത്മിക ലോകത്തെ കാണുന്നതിന്റെ സ്ത്രീകള് വന്നിട്ട് പ്രതിഫലനമാണ് വേദമന്ത്രാണ് ഭൗതിക ലോകത്തിൽ കാണുന്നത്. വൃക്ഷത്തെ കുറിച്ച് അറിഞ്ഞവർ പിന്നെ അതിനെ നമുക്ക് വേദ എങ്ങനെ മുറിച്ചു കളയാൻ പറ്റും? കൃഷ്ണാവബോധത്തിൽ കൃഷ്ണത്തോടെ ഭക്തി സേവനത്തിൽ വിരക്തിയാകുന്ന, ഊഹിക്കാൻ തുടങ്ങിയല്ലോ, വിരക്തിയാകുന്ന ആയുധങ്ങൾ വിരക്തിയാകുന്ന ആയുധത്താൽ ഛേദിച്ചു കളയണം. കളയാൻ പറഞ്ഞു അല്ലെ? അതെന്ന് പറഞ്ഞു. പിന്നെ എന്ത് പറഞ്ഞു നമ്മള്? മിഥ്യാഭിമാനം, നിത്യാഭിമാനം, മായാമോഹം, ഭഗവാനാണ് എല്ലാത്തിന്റെയും അധിപൻ, എന്നീ ദോഷങ്ങൾ ദുഃഖാദികളിൽ നിന്ന് മോചിതയാണ്. ഭഗവാന്റെ സാമ്രാജ്യത്തിൽ എത്താൻ സാധിക്കും. ഭഗവാന്റെ സാമ്രാജ്യത്തിൽ എത്താനായിട്ട് സാധിക്കുന്നവർ. ഒരു മിനിറ്റ്. ഇനി അടുത്തത് എന്താ പറഞ്ഞ നമ്മള്? ബ്രഹ്മജ്യോതി ഭഗവാന്റെ തത്വത്തെ വളർത്തുക. അതെ, ഭഗവാന്റെ പ്രകാശം അല്ലെ, ഭഗവാന്റെ ആ ജ്യോതി എന്ന് പറഞ്ഞ ബ്രഹ്മജ്യോതിയാണ് അവിടെ വൈകുണ്ഠ ലോകങ്ങളും എല്ലായിടവും പ്രകാശം പരത്തുന്നെന്ന് പറഞ്ഞു അല്ലെ. അല്ലാതെ സൂര്യനോ ചന്ദ്രനോ അഗ്നിയോ ഒന്നും അല്ലാന്ന് പറഞ്ഞു. പിന്നെന്ത് പറഞ്ഞു? പിന്നെ ജീവാത്മാവിന്റെ വ്യക്തിത്വം വെളിപ്പെടുത്തുന്ന ഒരു ശ്ലോകത്തെ കുറിച്ച് പറഞ്ഞു നമ്മള്. മാമൈവാം ജീവലോക ജീവഭൂത സനാതന മനഃഷ്ടാനി ഇന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി അല്ലെ. എല്ലാ ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണെന്ന് പറഞ്ഞു ജീവാത്മാക്കളെല്ലാം. പിന്നെ ഭഗവാൻ കുറെ കാര്യങ്ങൾ നമുക്ക് വേണ്ടി നമ്മുടെ ഉള്ളില് നമുക്ക് കഴിക്കാൻ വേണ്ട നമുക്ക് ഭക്ഷണം, നമ്മളെ ജീവൻ നിലനിർത്താൻ വേണ്ട എല്ലാ സാധനങ്ങളും സൃഷ്ടിക്കുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. അതിനുശേഷം നമ്മളത് ഭക്ഷണമാക്കിയിട്ട് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ അതിനെ ദഹിപ്പിക്കുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. വൈശ്വാനർ എന്ന് പറഞ്ഞ രത്ന രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെന്ത് പറഞ്ഞ ആ സസ്യങ്ങൾക്ക് സ്വാദിഷ്ടമാക്കുന്ന ആ രസം അത് പ്രദാനം ചെയ്യുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെ. പിന്നെന്ത് പറഞ്ഞു? അതെ, പിന്നെ സ്മരണ ഞാനാണെന്ന് പറഞ്ഞു. പിന്നെന്താണ്? സ്മരണശക്തി, ജ്ഞാനശക്തി എല്ലാം ഭഗവാനാണെന്ന് പറഞ്ഞു. പിന്നെ ഭഗവാനെ പുരുഷൻ എന്ന് വിളിക്കുന്നതിന് പറഞ്ഞു അല്ലെ. രണ്ടു തരത്തിലുള്ള ലോകത്തുള്ളവർക്ക് തെറ്റുപറ്റില്ല, ഭൗതിക ലോകത്തുള്ളവർക്ക് തെറ്റുപറ്റും. പിന്നെ പുരുഷോത്തമൻ എന്ന് വിളിക്കാൻ കാരണം എന്താണ്? ഭഗവാന് അക്ഷരങ്ങൾക്കും അതീതനും സർവശ്രേഷ്ഠനുമായതുകൊണ്ട് ഭഗവാനെ പുരുഷോത്തമൻ പുരുഷോത്തമൻ എന്ന് വിളിക്കുന്നു. അർജുനനോട് ഭഗവാൻ ലാസ്റ്റ് എന്താ പറഞ്ഞത്? ഇതില് ഏറ്റവും രഹസ്യമായിട്ടുള്ള ഭാഗമാണ് പറഞ്ഞു തന്നത്. ഇതറിയുന്ന ബുദ്ധിശാലികളാണ് അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാനെ കുറിച്ച് ഭഗവാൻ പറഞ്ഞിരിക്കുകയാണ് അല്ലെ. മയാനഖ നമ്മൾ അനഖ പാപരഹിത എന്നാ വിളിക്കുന്നത് അർജുനനെ. അങ്ങനെ നമ്മള് 15ാമത്തെ അധ്യായം നമ്മള് പഠിച്ചു. ഇന്ന് 16ാമത്തെ അധ്യായം ദൈവാസുര ഭാവങ്ങൾ, ദൈവികവും ആസുരികവുമായിട്ടുള്ള ഭാവങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ അധ്യായത്തില് കൂടുതൽ പറയുന്നത്. അപ്പൊ നമ്മള് ഇപ്പൊ ദൈവിക ഗുണം, സത്വഗുണത്തിലുള്ളവരെയും തമോ ഗുണത്തിലുള്ളവരെ കുറിച്ചൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലെ. ഇനി അതിന്റെ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ടൊക്കെ കുറച്ച് പറഞ്ഞു പോകുന്നതാണ് ഇപ്പൊ ഇതിലൊക്കെ നമുക്ക് നോക്കാം. ഞങ്ങൾ മംഗളാരതിയിൽ കയറി കണ്ടു ഭഗവാനെ. രാധാ ഞങ്ങളും കണ്ടായിരുന്നു. നല്ല സന്തോഷമായിരുന്നു. ശരിക്കും കണ്ടപ്പോ. കൃഷ്ണ ടൈമൊന്ന് പറയുമോ? മംഗളാരതിയിൽ അത് കണ്ട ടൈമൊന്ന് പറയുമോ? ഹരേ കൃഷ്ണ മന്ത്രത്തോടു കൂടി പ്രഭുജി ഇങ്ങനെ ആരതി ചെയ്യുമ്പോ ശരിക്കും കണ്ണ് നിറഞ്ഞു പോയി രാധാകൃഷ്ണനായിട്ട് കണ്ടപ്പോ അല്ലെ. സന്തോഷായില്ലേ? ഞങ്ങൾ ഈ അമ്പലത്തിൽ പോയിട്ടുണ്ട് മാതാജി ഇതിനു മുമ്പ് ബാംഗ്ലൂര്. ഹരേ കൃഷ്ണ. അല്ല, അപ്പൊ ഞാൻ പറയട്ടെ, രാവിലെ തന്നെ വീട്ടിലിരുന്നിട്ട് നമുക്ക് കാണാൻ സാധിക്കണം എന്തൊരു ഭാഗ്യാന്ന്. സത്യം. അതെ, മാതാജിയോട് ഒരുപാട് താങ്ക്സ്. വീട്ടിലിരുന്ന് ഭഗവാനെ കണ്ടു. അതിന്റെ ടൈം ഒന്ന് പറയോ? ബ്രഹ്മോത്സവത്തിന് പൊയ്ക്കോളാൻ പറയേ. ബ്രഹ്മോത്സവം സമയം പോകുന്നോർത്ത് ബ്രഹ്മോത്സവല്ലേ. മാതാജി അതിന്റെ ടൈം ഒന്ന് പറയൂ. ഹരേ കൃഷ്ണ. 4:30 4:30ക്ക് തുടങ്ങും. കറക്റ്റ് 4:30ക്ക് ശംഖൂതും.
മാതാജി ആ സമയമാകുമ്പോ നമ്മൾ ഓട്ടോമാറ്റിക്കലി കൊടന്നു പോവാ മാതാജി. ആ സമയമാകുമ്പോ ഓട്ടോമാറ്റിക്കലി. ഞാൻ നമ്മളെ മറ്റേ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തല്ലോ എല്ലാവരും, മലയാളം ഗ്രൂപ്പിൽ. അവിടെയാണ് ലിങ്ക് ഇടുന്നത്. കേറുമ്പോ ഒരു കാര്യം കൂടി ചെയ്യണം. പേരിന്റെ ഫ്രണ്ടില്, പേരിന് മുന്നേ മലയാളം എന്നും കൂടി ചേർത്താൽ നിങ്ങൾക്ക് അറ്റൻഡൻസ് കിട്ടും. ഇന്ന് എത്ര പേർക്ക് അറ്റൻഡൻസ് വന്നെന്ന് എനിക്ക് അറിയില്ല. മലയാളം ഗ്രൂപ്പ് ഒന്നും കിട്ടുന്നില്ല മാതാജി. കിട്ടിയില്ലായിരുന്നു. മാതാജി ഇപ്പൊ മംഗളാരതി 7 PM ഗ്രൂപ്പിലായിരുന്നു ഉണ്ടായിരുന്നത്. ഹരേ കൃഷ്ണ മാതാജി. 108. ഹരേ കൃഷ്ണ. എന്ത് പറഞ്ഞത് മാതാജി? ദർശന മാതാജി എന്താ പറഞ്ഞത്? മംഗളാരതിയെ നമുക്ക് പിന്നീട് അത് റെക്കോർഡിംഗ് ആയിട്ട് കിട്ടുവോ? അത് കിട്ടും, പക്ഷെ മംഗളാരതിയുടെ ഗുണം കിട്ടില്ല. മംഗളാരതി 4:30 കാണണം, അല്ലാണ്ട് 12 മണിക്കൊന്നും കണ്ടു കഴിഞ്ഞാൽ ഉണ്ടാവില്ല. അതല്ല, ഇവിടെ അപ്പൊ നേരത്തെ എണീക്കണതാണ്. ലൈവ് പോകുന്നതാണ്, അതുകൊണ്ട് ലൈവ് എന്തായാലും ഉണ്ടാവും. പക്ഷെ ആ കാണുന്നതിന്റെ എഫക്റ്റ് ഉണ്ടാവില്ല. ഞാനും അങ്ങനെ നേരത്തെ അലാം വെച്ചിട്ട് എഴുന്നേറ്റതാ. 2.5 മണിക്കൂർ വ്യത്യാസം ഉണ്ട് എനിക്കും നാട്ടിലെ വീട്. കാര്യം ചെയ്യാം, മെയിൻ ഗ്രൂപ്പിലുണ്ടല്ലോ അതിന്റെ യൂട്യൂബിന്റെ ചാനൽ പോസ്റ്റ് ചെയ്തിട്ടുക. അപ്പൊ നിങ്ങൾക്ക് അത് വിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ക്ലാസ്സുകളുടെ റെക്കോർഡിംഗ് നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കും. കാണേണ്ടവർക്ക് ലൈവ് പോകുന്നതാണ് ഇതൊക്കെ ഒന്നും. പക്ഷെ മംഗളാരതിയിൽ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടണമെങ്കിൽ 4:30 സത്യം ഭയങ്കര സന്തോഷമായി. അതാണ് കേട്ടോ. അപ്പൊ എല്ലാവരും അതെ അലാറം വെച്ച് എഴുന്നേറ്റേ കാണാം. ഞാൻ അങ്ങനെ ഇന്ന് കണ്ടത്. നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട് ഭഗവാനെ. അത് നന്നായിട്ടൊരു കാര്യം ചെയ്യാം. നമുക്ക് അറ്റൻഡൻസ് കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് അറ്റൻഡൻസ് എടുക്കുന്നത് അവിടെ നിന്നും നമ്മൾ എത്ര പേര് വന്നെന്ന് അറിയാനായിട്ട്. അപ്പൊ അതുകൊണ്ട് പേരിന്റെ മുന്നില് MAL എന്ന് എഴുതിയിട്ട് പേര് എഴുതാം. മലയാളത്തിന്റെ MAL ഇട്ടിട്ട് എനിക്ക് ഭാഗവത ക്ലാസ്സിനും തരാൻ പറ്റും മാതാജിന്റെ. അതും വലിയ സന്തോഷം. അപ്പൊ അതാണ് പറഞ്ഞത്. നമുക്ക് ഓരോന്നോരോന്നോരോന്ന് ഭഗവാൻ തരുമ്പോ നമ്മളത് 2 കൈ. ഗ്രൂപ്പ് ഏതാണ്? മലയാളം ഡിവോട്ടീസിന്റെ ഗ്രൂപ്പില് മാതാജി ദിവസം അത് കാണുമ്പോ അതിലെ പേര് MAL വിട്ടിട്ട് വേണം അവിടെ. ദിവസം നമ്മൾ ഓപ്പൺ ചെയ്യുമ്പം അത് പേരെഴുതണോ? അല്ലെങ്കിൽ നമ്മൾ സെറ്റിംഗിൽ പോയിട്ട് പേര് ചേഞ്ച് ചെയ്യണം. അങ്ങനെയെങ്കിൽ ഒരു പ്രാവശ്യം ചെയ്താൽ മതി, പിന്നെ മാറ്റേണ്ടി വരില്ല. അല്ല റീനേം കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഡെയിലി മാറ്റേണ്ടി വരും. അല്ല എങ്ങനെയാ ചെയ്ത മാതാജി? സെറ്റിംഗ്സില് പോയിട്ട് നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഞാൻ അതിന്റെ റെക്കോർഡ് ആക്കിയിട്ട് അയച്ചുതരാം. പേര് മാറ്റുന്നത് എങ്ങനെയാണെന്ന്. പറ്റുന്നവർ മാറ്റിയിട്ടുള്ളൂ. അപ്പൊ പിന്നെ പെർമനന്റ് മാറിക്കെടുക്കും പേര്. അത് കാണാം. അപ്പൊ രാവിലെ എണീറ്റ് അത് ചെയ്തോണ്ടിരിക്കേണ്ട കാര്യമില്ല, എഴുതേണ്ട കാര്യമില്ലല്ലോ എന്ന് ഉദ്ദേശിച്ചാ. ശരിയാ, അതാക്കിട്ട് കേട്ടോ. ആ അറ്റൻഡൻസ് കാണിക്കാനാണോ മാതാജി അത് സ്ക്രീൻഷോട്ട് ഇത് ഗ്രൂപ്പിൽ അയച്ചു തരുന്നത്? അപ്പൊ ആരെങ്കിലും അറ്റൻഡൻസ് വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാലോ, നിങ്ങൾ പേര് അങ്ങനെ എന്റേത് വന്നിട്ടില്ല. ഞാൻ 2 ദിവസം കൊണ്ട് ഞാൻ ജോയിൻ ചെയ്യുന്നുണ്ടായിരുന്നു. പേര് വന്നിട്ടില്ലെങ്കിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇട്ടില്ലായിരുന്നു. ഇന്നലെ MAL ഇട്ടിട്ടില്ലായിരുന്നു, ഇന്ന് ഇട്ടിട്ടുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ ഹരേ കൃഷ്ണ, നമുക്ക് നോക്കാം. അപ്പൊ നിങ്ങൾ പേര് മാറ്റാൻ നോക്കിക്കോളൂ കേട്ടോ അപ്പൊ എല്ലാവരും. ഹരേ കൃഷ്ണ. അപ്പോ നമ്മൾ അധ്യായം 16 ദേവാസുര ഭാവങ്ങൾ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച അഭയം സത്വ സംശുദ്ധിർ ജ്ഞാന യോഗാ വ്യവസ്ഥിതിഃ ദാനം ദമശ്ച യജ്ഞശ്ച സ്വാധ്യായസ്തപ ആർജവം അഹിംസ സത്യമക്രോധ ത്യാഗ ശാന്തിരപൈശുനം ദയാഭൂതേഷ്വലോലുപ്തം മാർദ്ദവം ഹ്രീരചാപലം തേജക്ഷമാ ധൃതി ശൗചം അദ്രോഹാനാതിമാനിത ഭവന്തി സമ്പദം ദേവി അഭിജാതസ്യ ഭാരത. ഭഗവാൻ ഫസ്റ്റ് എന്താ പറയുന്നത് ഇവിടെ? ഈ ദൈവിക, നമ്മൾ പറഞ്ഞില്ലേ, ദൈവികമായിട്ടുള്ളതും ആസുരിക സ്വഭാവത്തിലുള്ളവരെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ദൈവിക ഗുണത്തിലുള്ളവരുടെ കുറിച്ചാണ് പറയുന്നത്. ദൈവിക ഗുണങ്ങൾ 26 ഗുണങ്ങൾ, ദൈവികതയിൽ പിറന്നവരുടെ 26 ഗുണങ്ങൾ, സ്വഭാവ സവിശേഷതകളാണ് ഈ ഫസ്റ്റത്തെ ഈ 3 ശ്ലോകത്തിലായിട്ട് ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ പറഞ്ഞു, ഹേ ഭാരത, എന്തൊക്കെയാണ്? നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവ്വജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ. ഇതെല്ലാം ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്.
ഇവിടെ പറയുന്നത് ഈ 26 ഗുണങ്ങള് ദൈവികതയുള്ളവർക്ക്, ദിവ്യ പ്രകൃതിയിൽ അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ് പറയുന്നത്. എന്തൊക്കെയാണെന്ന് പറഞ്ഞത്? ഫസ്റ്റ് നിർഭയത, ഭയമില്ലാതിരിക്കുന്നത്. നിർഭയത എന്ന് വെച്ചാൽ നമുക്ക് ഭയം ഉണ്ടാവുന്നില്ല. നിർഭയത എന്ന് വെച്ചാല് എന്തിനെ കുറിച്ചാണ് നമുക്ക് ഭയം ഉണ്ടാകുന്നത്? ശരിക്കും നമ്മുടെ ഏറ്റവും വലിയ ഭയം ഏതാണ്? മരണഭയം, മരണത്തെ കുറിച്ച്. നമുക്ക് എന്തില്ല? ഭയം ഉണ്ടാകില്ല. പിന്നെ അസ്തിത്വത്തിന്റെ ശുദ്ധി എന്ന് വെച്ചാല് നമുക്ക് എന്തില്ല? ഒരു എന്താ പറയാ, സത്വഗുണ, രജോ ഗുണ, തമോ ഈ ഗുണങ്ങളൊന്നും, ഈ ഗുണങ്ങളൊക്കെ മാറിയിട്ടുള്ളൊരവസ്ഥ. അതായത് നമ്മള് സ്ഥിരമായിട്ടുള്ള, നമ്മള് ശാശ്വതമായിട്ട് നമുക്ക് ഉണ്ടാവുന്ന ഒരു പരിശുദ്ധി, അത് അസ്തിത്വത്തിന്റെ ശുദ്ധി, പരിശുദ്ധി സ്ഥിരമായിട്ടുള്ളത്. പിന്നെ ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ആധ്യാത്മിക ജ്ഞാനത്തില് നമുക്ക് നിഷ്ഠയുണ്ടാകും. ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് നമുക്ക് അത്യാവശ്യം ജ്ഞാനം ഉണ്ടാകും. നമ്മൾ നിഷ്ഠയിൽ നിൽക്കുക, ഉറച്ചു നിൽക്കുക. ദാനം, ആത്മനിയന്ത്രണം, പിന്നെന്താണ്? യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, പിന്നെ ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവ്വജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ എന്ന് വെച്ചാൽ നമുക്ക് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളോടുള്ള ആഗ്രഹം അതില്ലാത്തത്, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, ദൃഢനിശ്ചയം, അതായത് പിന്നെ തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം എന്ന് വെച്ചാൽ ശുചിത്വം, അസൂയാരാഹിത്യം, അസൂയയില്ലാതിരിക്കുക, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ബഹുമതിക്കുള്ള ആഗ്രഹം ഇല്ലാത്തത്. ഇതെല്ലാം എന്താണ്? ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. അപ്പൊ ഈ 26 ഗുണങ്ങളാണ് പറയുന്നത്. ഇതില് 26 ഗുണങ്ങൾ എങ്ങനെയാണെന്ന് പറഞ്ഞാണ്? ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായവർക്കുള്ള ഗുണങ്ങളാണ് ഈ പറഞ്ഞ 26 എണ്ണം. മാതാജി, ലോഭമില്ലായ്മ എന്താന്ന് പറഞ്ഞ? ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാവില്ലേ, നമ്മുടെ ഭൗതിക വസ്തുക്കളോടുള്ള നമ്മുടെ ആഗ്രഹങ്ങള്. അതായത് അങ്ങനത്തെ എന്താ പറയാ, നമുക്ക് ഭൗതികമായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഭൗതികമായിട്ടുള്ള വീട്, കാറ്, അങ്ങനത്തെ ആഡംബര ജീവിതങ്ങളൊക്കെ പറയില്ലേ നമ്മള്, അങ്ങനത്തെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളോടുള്ള ആഗ്രഹം അത് ഇല്ലാതിരിക്കുക. മാതാജി, യജ്ഞം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? യജ്ഞങ്ങൾ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ഈ യജ്ഞം, വേദപഠനം, തപസ് ഇതൊക്കെ നമ്മൾ എന്തിനാ ചെയ്യുന്നത്? നമ്മുടെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് എവിടെയാണ്? പുണ്യങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. അതായത് നമ്മള് യജ്ഞം, വേദപഠനം, തപസ്സൊക്കെ ചെയ്യുന്നത് നമ്മൾ എന്തിനാണ്? നമ്മൾ ഇതൊക്കെ ചെയ്യുന്ന, നമ്മൾ ഈ അധ്യായത്തിൽ പഠിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇതൊക്കെ ചെയ്യുന്നതിന്റെ ഗുണം നമുക്ക് എന്തുകൊണ്ട് മാത്രം കിട്ടുന്ന? എന്താണ്? ഭക്തിയുടെ സേവനം ചെയ്യുന്നത് കൊണ്ട് മാത്രം നേടാൻ സാധിക്കുമെന്ന് നമ്മൾ പഠിച്ചില്ലേ? അതായത് ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് എന്തിനാണ്? ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക്, നമുക്ക് കുറെ പുണ്യങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട്, സുഖ സൗകര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ അതിനോട് നമുക്ക് ആഗ്രഹം ഉണ്ടാവില്ല. സുഖ സൗകര്യങ്ങൾക്കോ ഭൗതികമായ കാര്യങ്ങൾക്കോ ആഗ്രഹം ഇല്ലാതിരിക്കുക. ക്ലിയർ ആയോ? ക്ലിയർ ആയി. അപ്പൊ ഇത്തരം 26 ഗുണങ്ങള് എന്താണ്? ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ് എന്ന് പറയാം നമുക്ക്. ഇനി എന്തിനെ കുറിച്ച്? ആസുരിക സ്വഭാവത്തിന്റെ പറയാണ്, ആസുരിക ഗുണങ്ങൾ പറയാണ്. ദമ്പോ ദർപ്പോഭിമാനശ്ച ക്രോധ പാരുഷ്യമേവച അജ്ഞാനം ചാപി ചാദസ്യ പാർത്ഥ സമ്പാദമാസുരീം. ഹേ പാർത്ഥ, ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ ആസുര ഗുണങ്ങളാണ്. അപ്പൊ ആസുരിക സ്വഭാവങ്ങൾ എന്തൊക്കെയാ പറഞ്ഞത്? ഗർവ്, അഹങ്കാരം, അഭിമാനം, പിന്നെന്താണ്? ക്രോധം, പിന്നെ പാരുഷ്യം, അതായത് പരുക്ക സ്വഭാവം, അജ്ഞാനം, ഇതൊക്കെ എന്തിന്റെ സ്വഭാവമാണ് പറഞ്ഞത്? ആസുരിക സ്വഭാവത്തിൽ വരുന്നതാണ്. ഈ ആസുരിക സ്വഭാവങ്ങൾ എന്ന് പറഞ്ഞാല് ആസുരിക സ്വഭാവത്തിലുള്ളവർ എങ്ങനെയായിരിക്കും? പാരുഷ്യം എന്ന് പറഞ്ഞാല് പരുഷമായിട്ടുള്ള നമുക്ക് കേട്ടില്ലേ? അതായത് പരുക്ക സ്വഭാവം എന്നൊക്കെ പറഞ്ഞ ഭയങ്കര എങ്ങനെ ഒരു റഫ് ആയിട്ടുള്ള ഹാർഡായിട്ട് സംസാരിക്കാൻ എന്നൊക്കെ പറയില്ല, റഫ് ആയിട്ടുള്ള പെരുമാറ്റമൊക്കെ ഇല്ലേ, അതൊക്കെ. അങ്ങനെയുള്ളതൊക്കെ എന്താണ്? നമ്മളെ ആസുരിക സ്വഭാവത്തിൽ വരുന്നവരാണ്. അപ്പൊ ഇവങ്ങനെയുള്ളവർക്ക്, ആസുരിക സ്വഭാവത്തിലുള്ളവർക്ക് ഈ മാതാവിന്റെ ഗർഭത്തിൽ ഇരിക്കുമ്പോ തന്നെ, അവരെ ശരീരം ഉളവാകുമ്പോ തന്നെ അവർക്ക് എന്തുണ്ടാവും? ഈ ആസുരിക സ്വഭാവത്തിന്റെ ലക്ഷണങ്ങൾ ഉണ്ടാവും. അത് വളരുന്നതിനനുസരിച്ച് അതും പഠിക്കും? അതും കൂടിക്കൊണ്ടേയിരിക്കും. ദേവി സമ്പത്തി മോക്ഷായ നിബന്ധായ സുരീമത മാശുജ സമ്പദം ദേവി അഭിജാതസ്തി പാണ്ഡവ. അഭൗതിക ഗുണങ്ങൾ മുക്തി സാധകങ്ങളും ആസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളുമാണ്. പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളോട് പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. ഇനി അർജുനനോട് പറയാണ്,
അഭൗതിക ഗുണങ്ങള്, അതായത് ഭൗതികതയ്ക്ക് അപ്പുറത്തുള്ള ഗുണങ്ങൾ എന്താണ്? മുക്തിക്ക് കാരണമാകുന്നതാണ്. ഭൗതിക ലോകത്തിന്റെ അപ്പുറത്തേക്കുള്ളതാണ് അല്ലെ, ഭൗതിക ഗുണങ്ങൾക്ക് അപ്പുറത്തുള്ളതാണ് അഭൗതിക ഗുണങ്ങൾ എന്ന് പറഞ്ഞാല്. അഭൗതികമായ ഗുണങ്ങള് മുക്തിക്ക് കാരണമാകുന്നതും ആസുരിക ഗുണങ്ങൾ എങ്ങനെയാണ്? ബന്ധനത്തിന് കാരണമാകുന്നതുമാണ്. ആസുരിക സ്വഭാവത്തിലുള്ളവര് ബന്ധനത്തിന് കാരണമാകുന്നതാണ്. അപ്പൊ പാണ്ഡുനന്ദന അർജുനനോട് പറയാണ്, നീ എങ്ങനെ ജനിച്ചവനാണ്? നീ ദൈവീക ഗുണങ്ങളോടെ പിറന്നവനാണ്. അതുകൊണ്ട് നിനക്ക് എന്തിന്റെ ആവശ്യമില്ല? നീ ദുഃഖിക്കേണ്ട ആവശ്യമില്ല. നീ ദൈവിക ഗുണങ്ങളോട് പിറന്നവനാണ്, അതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. അർജുനോട് പറയാണ്, നീ ആരാണ്? നീ ഒരു ക്ഷത്രിയനാണ്, ദൈവിക ഗുണങ്ങളോട് പിറന്നവനാണ്. ഇനി നീ എങ്ങാനും യുദ്ധം ചെയ്യാതെ മാറി നിന്നാലാണ് നീ എന്ത് വരുന്നത്? നിനക്ക് ആസുരിക സ്വഭാവം വരുന്നത്. നിന്റെ കർമ്മം യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്, നിന്റെ ധർമ്മമാണത് യുദ്ധം ചെയ്യുക എന്നുള്ളത്. നീ യുദ്ധം ചെയ്യാതെ മാറി നിൽക്കുകയാണെങ്കിൽ നീ എന്തില് വരും? നീ ആസുരിക സ്വഭാവത്തിൽ വരും. പക്ഷെ നീ എന്താണ്? നീ ജന്മം കൊണ്ടെടുത്ത് നീ എന്താണ്? ദൈവിക ഗുണത്തോടെ പിറന്നവനാണ്, അതുകൊണ്ട് നിനക്ക് ദുഃഖിക്കേണ്ട. പക്ഷെ നീ യുദ്ധം ചെയ്യാതെ മാറി നിൽക്കുകയാണെങ്കിൽ നിനക്ക് എന്തിലേക്ക് പോകും? നീ ആസുരികത്തിലേക്ക് പോകും. കാരണം തന്റെ കർമ്മം അനുഷ്ഠിക്കാതെ വരുമ്പോ. അടുത്ത ശ്ലോകത്തിലേക്ക് എന്താ പറഞ്ഞത്? ദൗഭൂത സർഗ ലോകേസ്മിൻ ദൈവ ആസുര ഏവച ദൈവോ വിസ്തരസ്യ പ്രോക്ത ആസുരം പാർത്ഥ മേ ശൃണു. ഹേ പാർത്ഥ, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം ദൈവികം എന്നീ രണ്ട് വിഭാഗത്തിൽ ഒന്നിൽപ്പെടും. അപ്പൊ അർജുനോട് പറയാണ്, ഈ ലോകത്തില് രണ്ട് സൃഷ്ടികളേ ഉള്ളൂ, ഒന്നില്ലെങ്കിൽ ആസുരികം അല്ലെങ്കിൽ ദൈവികം. ഈ രണ്ടിൽ ഒരെണ്ണം ആസുരികമായിരിക്കും, ഒന്ന് ദൈവികമായിരിക്കും. ഏത് രണ്ട് വിഭാഗത്തിൽ വരും? ഞാൻ ദൈവിക ഗുണങ്ങളെ പറ്റി വിസ്തരിച്ച് പറഞ്ഞുവല്ലോ, ഇനി ആസുരങ്ങളായവയെ കുറിച്ച് പറയാം. അപ്പൊ രണ്ട് തരത്തിലാണ് ഈ ലോകത്തിൽ സൃഷ്ടി വരുന്നത്. അതിൽ ഒരെണ്ണം ആസുരികമായിരിക്കും, ഒന്ന് ദൈവികമായിരിക്കും. അപ്പൊ ഇത്രയും ആസുരികമായതിനെ കുറിച്ച് പറയാൻ പോകാൻ, ഇനി ദൈവികമായതിനെ കുറിച്ച് ഞാൻ നിനക്ക് പറഞ്ഞു തന്നല്ലോ എന്നാണ് ഭഗവാൻ ഇവിടെ ചോദിക്കുന്നത്. അപ്പോ ഈ അസുരന്മാരും ദേവന്മാരും എന്ന് പറഞ്ഞാല് അതാണല്ലോ ആസുരികവും ദൈവികവും എന്ന് പറഞ്ഞാൽ അസുരന്മാരും ദേവന്മാരും. പ്രജാപതിയുടെ മക്കളാണ് എന്ത്? ഇത് രണ്ടുപേരും. പ്രജാപതിയുടെ തിഥിയുടെ മക്കള് അസുരന്മാരും അതിഥിയുടെ മക്കളാണ് ആര്? ദേവന്മാരെന്ന് പറയുന്നത്. അപ്പൊ ഈ രണ്ട് കൂട്ടരിലും ആസുരിക സ്വഭാവത്തിലുള്ളവരെന്ന് പറഞ്ഞാല് നമ്മുടെ ശാസ്ത്രവിധികളൊന്നും അനുസരിക്കാതെ തന്നിഷ്ടത്തിന് പ്രവർത്തിക്കുന്നവരാണ് ആര്? ആസുരിക സ്വഭാവത്തിലുള്ളവര്. ശാസ്ത്രവിധികളെല്ലാം അനുഷ്ഠിച്ച് വേദവിധി പ്രകാരം എല്ലാ കർമ്മങ്ങളും ചെയ്തു പോകുന്നവരെ നമുക്ക് എന്ത് പറയാം? ദൈവിക സ്വഭാവത്തിലുള്ളവരെന്ന് പറയാം. അപ്പൊ രണ്ട് വിഭാഗത്തില് അസുരികവും ദൈവികവും. ശാസ്ത്രവിധികളൊക്കെ അനുസരിച്ച് വേദവിധി പ്രകാരം കർമ്മം ചെയ്യുന്നവര് ദൈവിക ഗുണത്തോടു കൂടിയവരും, ഇതൊന്നും അനുസരിക്കാതെ നേരെ ഓപ്പോസിറ്റ് ചെയ്യുന്നവരാണ് ആര്? ആസുരിക സ്വഭാവത്തിലുള്ള. അപ്പൊ രണ്ടു കൂട്ടര് ആസുരികവും ദൈവികവും. പ്രവൃത്തിം ച നിവർത്തിം ച ജനാനാ വിദുരാസുരഃ നാ ശൗചം നാപി ചാചാരോ നാ സത്യം തേഷു വിദ്യതേ. ചെയ്യേണ്ടതെന്തെന്നോ ചെയ്യരുതാത്തതെന്തെന്നോ അസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. പിന്നെ അസുര സ്വഭാവികളെ കുറിച്ച് പറയാന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ഭഗവാൻ ഇവിടെ ആസുര സ്വഭാവികളെ കുറിച്ച് പറയാണ്. എന്താണ് അവരുടെ? ചെയ്യേണ്ടത് എന്താണെന്നോ ചെയ്യാൻ പാടില്ലാത്തത് എന്താണെന്നോ ആസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. അവർക്ക് വിശുദ്ധി ഉണ്ടാകില്ല, നല്ല പെരുമാറ്റം ഉണ്ടാവില്ല, സത്യസന്ധതയും ആർക്കില്ല? ഈ അസുര സ്വഭാവികൾക്കില്ല. ഒരിക്കലും ചെയ്യാൻ പാടുള്ള കാര്യം ചെയ്യാൻ പാടില്ലാത്തത് അവർക്കല്ല. കാരണം അവരെങ്ങനെയാണ്? അജ്ഞാനികളാണ്. നമ്മൾ പറഞ്ഞില്ലേ, വേദത്തിന് എതിരെ ചെയ്യുന്നവരാണ്, വേദശാസ്ത്രങ്ങളൊന്നും അനുസരിക്കാത്തവരാണ്. കാരണം അവർക്ക് അതിനെക്കുറിച്ചുള്ളൊരു ജ്ഞാനമില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ളത് അസുര സ്വഭാവികൾക്ക് അറിയില്ല. വിശുദ്ധി ഉണ്ടാവില്ല, നല്ല പെരുമാറ്റം ഉണ്ടാവില്ല, സത്യസന്ധതയും ആർക്കുണ്ടാവില്ല? ഈ പറഞ്ഞ ആസുരിക സ്വഭാവത്തിലുള്ളവർക്ക് ഉണ്ടാകില്ല. അസത്യം അപ്രതിഷ്ഠം തേ ജഗദാഹൂരനീശ്വരം അപരസ്പര സംഭൂതം കിമന്യത് കാമ കൈതുകം. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതവുമാണെന്ന്, അതിനൊരു നിയന്താവായ ഒരു ഈശ്വരനില്ലെന്നും അവർ പറയുന്നു. അപ്പൊ അവരെന്താ പറയുന്നത്? അവര് പറയുന്നത് ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് അടിസ്ഥാനരഹിതമാണ്, പിന്നെ അതിനൊരു നിയന്താവുമായിട്ട് ഒരു ഈശ്വരനും ഇല്ല എന്നാണ് അവർ പറയുന്നത്. അസത്യമാണ് ഈ പ്രപഞ്ചം എന്ന് ആസുരിക സ്വഭാവത്തിലുള്ളവർ പറയുന്നു. പിന്നെന്താണ്? നമ്മുടെ ലക്ഷ്യം ലൈംഗികമായ അഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ലെന്നുമാണ് അവർ പറയുന്നത്. അപ്പൊ നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തി മാത്രമാണ് ലക്ഷ്യം, അതല്ലാതെ ഈ കാമമല്ലാതെ വേറെ ഒന്നും കാരണമായിട്ടില്ല. ഉൽപ്പത്തിക്ക് കാരണം വേറെ ഒന്നും അല്ല എന്നാണ് ആര് പറയുന്നത്? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് പറയുന്നത്. അവര്
ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ഒരു മായാക്കാഴ്ചയാണ്, അത് അസത്യമാണ്, അടിസ്ഥാനരഹിതമാണ്. അതിന് നിയന്തമായിട്ട് ഒരു ഈശ്വരൻ ഉണ്ടെന്ന് പറയുന്നതെല്ലാം വെറുതെയാണ് എന്നൊക്കെയാണ് ആസുരിക സ്വഭാവത്തിലുള്ളവര് പറയുന്നത്. പിന്നെന്താണ് അവര് ചിന്തിക്കുന്നത്? നമ്മള് ഭൗതികമായ ആഗ്രഹങ്ങൾ, നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാം ചെയ്യുന്നത്, നമ്മുടെ ആഗ്രഹങ്ങളല്ലാതെ അതിന് വേറൊരു കാരണമില്ല എന്നാണ് ഇവിടെ ഇവര് വിശ്വസിക്കുന്നത്. ഏതാം ദൃഷ്ടിമവഷ്ടപ്യ നഷ്ടാത്മനോൽപ ബുദ്ധയഃ പ്രഭാവന്ത്യുഗ്രകർമാണ ക്ഷയായ ജഗദോഹിതഃ. ഈ നിഗമനങ്ങളെല്ലാം പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായ ഈ അല്പബുദ്ധികൾ ലോകനാശകങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു. അപ്പൊ അവര് ചിന്തിക്കുന്നത് എന്താണ്? പ്രപഞ്ചം എന്ന് പറയുന്നത് അസ്ഥിരമായിട്ടുള്ളതാണ്, ഇതിനൊരു സ്രഷ്ടാവില്ല, ഇതിനൊരു നിയന്താവില്ല, അല്ലെ? അങ്ങനെയുള്ള നിഗമനങ്ങളിലെല്ലാം പിന്തുടർന്നുകൊണ്ട് ഇവരെന്ത് ചെയ്യും? അല്പബുദ്ധികളായിട്ടുള്ള ഇവര് ലോകനാശകരങ്ങളായിട്ടുള്ള കൊടും ക്രിയകളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പൊ ഇത്തരത്തിലുള്ളവര് അധികം എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്ന? അവരുടെ അറിവ് വെച്ചിട്ട് അവര് നാശകരങ്ങളായിട്ടുള്ള പല പല പ്രവർത്തനങ്ങളില് ഏർപ്പെട്ടുകൊണ്ടേയിരിക്കും. അങ്ങനത്തെവര് അസുര സ്വഭാവത്തിലുള്ളവര് മനുഷ്യരോടും മൃഗങ്ങളോടും എല്ലാവരോടും ക്രൂരത കാട്ടുന്നവരാണ്. അവർക്ക് എന്താണ് മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണം എന്നൊന്നും അവർക്ക് അറിയുന്നില്ല. പക്ഷെ അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കും? ലോകനാശകരങ്ങളായിട്ടുള്ള പലതരത്തിലുള്ള പ്രവർത്തികളിലേക്ക് ഇവർ ഏർപ്പെട്ട് പോയിക്കൊണ്ടേയിരിക്കും. കാമമാശ്രിത്യ ദുഷ്പൂരം ദമ്പമാന മദാന്വിതഃ മോഹാത് ഗൃഹീത്വ സാത്ഗ്രാഹാൻ പ്രവർത്തന്തേഷു ജീവൃതഃ. അടക്കാനാവാത്ത കാമം പൂണ്ടും ദമ്പം, ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരായ അസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ അടക്കാനാവാത്ത കാമം പൂണ്ടും അവരാഗ്രഹം കാരണം കൊണ്ട് അവരെന്ത് ചെയ്തിരിക്കും? ദമ്പം, ദുരഭിമാനം എന്നിവയിൽ മുഴുകി അവര് ഭയങ്കര അഹങ്കാരികളായിരിക്കാം. പിന്നെ അതുപോലെ തന്നെ എന്താണ്? തന്നിഷ്ടത്തിന് പ്രവർത്തിക്കുന്നവരാണ്. ഒന്നിനെയും കൂസാത്ത ഒരു സ്വഭാവമായിരിക്കും ആർക്കുണ്ടാകുന്നത്? ഇത്തരത്തിലുള്ള അസുര സ്വഭാവികൾക്ക് ഉണ്ടാകുന്നത്. അങ്ങനെയുള്ളവര് വ്യാമോഹിതരായിട്ടുള്ള ഇത്തരത്തിലുള്ള അസുര സ്വഭാവികള് ക്ഷണികമായതിൽ ആകൃഷ്ടനായിക്കൊണ്ട് വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നവരായിരിക്കും ആര്? ആസുര സ്വഭാവികൾ. കാരണം ഇവർ അജ്ഞാനികളാണെന്ന് മാത്രമല്ല, മറ്റുള്ളവർ പറഞ്ഞാൽ അത് ചെവിക്കൊള്ളാത്തവരുമാണ് ആര്? ഇത്തരത്തിലുള്ളവര്. അവർക്കൊരിക്കലും മറ്റുള്ളവരെ അനുസരിക്കാനോ മറ്റുള്ളവർ പറയുന്നത് കേൾക്കാനോ അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് അവരെങ്ങനെയാണ്? വീണ്ടും വീണ്ടും താഴ്ന്നു പോയിക്കൊണ്ടേയിരിക്കുന്നവരായിരിക്കും ആര്? അവരുടെ പ്രവർത്തികൾ കൊണ്ട് അവർക്കും മറ്റുള്ളവർക്കും എല്ലാം നാശമായിരിക്കും ഫലം. അതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ഒരു കഥയാണ് പറയുന്നത്. ദക്ഷ പ്രജാപതിയുടെ ഒരു കഥയാണ് പറയുന്നത്. ദക്ഷ പ്രജാപതി എന്ന് പറഞ്ഞാല് നമുക്ക് അഹങ്കാരത്തിനെ കൊണ്ട് ഉണ്ടായ ഒരു എന്താ പറയാ, അഹങ്കാരത്തിന്റെ കൊണ്ടുണ്ടായ പതനം സംഭവിച്ച ഒരു വ്യക്തിയാണ്, അല്ലെ? ബ്രഹ്മദേവന്റെ മകനാണ്. അപ്പൊ ദക്ഷന്റെ മകളാണ് ആര്? സതീദേവി. ദക്ഷന്റെ മകളാണ്. അപ്പൊ ബ്രഹ്മാവിന്റെ മാനസപുത്രന്മാരിൽ ഒരാളാണ് ഒരു പ്രജാപതി. അപ്പോ ഈ ദക്ഷ പ്രജാപതിക്ക് ഭയങ്കര അഹങ്കാരായിരുന്നു. പ്രജാപതിയാണല്ലോ, അപ്പൊ അതുകൊണ്ട് ഭയങ്കര അഹങ്കാരായിരുന്നു. അങ്ങനെ ദക്ഷന്റെ പുത്രിയായിട്ടുള്ള സതീദേവി ദക്ഷന്റെ ആഗ്രഹത്തിന് വിരുദ്ധമായിട്ട് ആരെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുകയാണ്? മഹാദേവനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. അപ്പൊ അതില് ദക്ഷൻ ഒരിക്കലും ഇഷ്ടം ഉണ്ടായിരുന്നില്ല. പക്ഷെ നിവൃത്തിയില്ലാതെ വിവാഹം നടത്തി കൊടുക്കുകയാണ് ചെയ്യണത്. അങ്ങനെ വിവാഹം കഴിച്ചു. അതിനുശേഷം ദക്ഷന് ഭയങ്കര ദേഷ്യം വന്നു. ആ ദേഷ്യം കൊണ്ട് അദ്ദേഹം എന്ത് ചെയ്യാണ്? മഹാദേവനെ അധിക്ഷേപിക്കാനായിട്ട്, അവഗണിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അങ്ങനെ എന്ത് ചെയ്യാണ്? ദക്ഷൻ ഒരു യാഗം വെക്കും. അങ്ങനെ ഒരു യാഗം വെക്കുമ്പോ ആ യാഗം വെച്ചിട്ട് എല്ലാവരെയും വിളിക്കും. ആരെ വിളിക്കില്ല? മഹാദേവനെയും സതീനെയും, അതായത് തന്റെ മകളെയും ഭർത്താവിനെയും വിളിക്കില്ല. ബാക്കി എല്ലാവരെയും ക്ഷണിക്കും, പക്ഷെ ഇവരെ മാത്രം ക്ഷണിക്കില്ല. പക്ഷെ സതീദേവി മകളാണല്ലോ, അല്ലെ? അപ്പൊ എന്തേത്? ആരും ക്ഷണിച്ചില്ലെങ്കിലും പോകാമല്ലോ, നമുക്ക് സ്വന്തം വീട്ടിലല്ലേ ഒരു യാഗം വെച്ചിരിക്കുന്നെന്ന് വിചാരിച്ചിട്ട് സതീദേവി എന്ത് ചെയ്യും? ആ യാഗശാലയിലെത്തും. അവിടെ ചെന്നപ്പോഴാണെങ്കിലോ യജ്ഞശിഷ്ടം സമർപ്പിക്കും എല്ലാവർക്കും. പക്ഷെ അത് എന്ത് ചെയ്തില്ല? അവിടെ ആ യജ്ഞശിഷ്ടം മഹാദേവന് വെച്ചതായിട്ട് ആര് കാണുന്നില്ല? സതീദേവി കാണുന്നില്ല. അപ്പൊ സതീദേവി അച്ഛനോട് അത് ചോദിച്ചു. അപ്പൊ സതീദേവിയെ എന്ത് ചെയ്യണം? പരസ്യമായിട്ട് അപമാനിക്കുകയാണ്. മഹാദേവനെ പരസ്യമായിട്ട് അവിടെ അപമാനിക്കുകയാണ്. അപ്പൊ ഈ അപമാനം ആർക്ക് സഹിക്കാൻ സാധിച്ചില്ല? സതീദേവിക്ക് അത് സഹിക്കാനായിട്ട് സാധിച്ചില്ല. സതീദേവി അവിടെ യാഗാഗ്നിയില് ചാടിയിട്ട് ആത്മഹത്യ ചെയ്യും. അപ്പോ സതീദേവി ആത്മഹത്യ ചെയ്തത് അറിഞ്ഞിട്ടപ്പോ അവിടെ ആരെത്തും? മഹാദേവൻ എത്തും. അപ്പൊ മഹാദേവൻ എത്തിയിട്ട് മഹാദേവന്റെ ക്രോധം കൊണ്ട് മഹാദേവന് ഭയങ്കര ദേഷ്യം വരുമല്ലോ. അപ്പൊ ക്രോധം കൊണ്ട് തന്റെ ജടയിൽ നിന്ന് പിഴുതിട്ട് അതിൽ നിന്ന് ആരാ വരുന്നത്?
ആരറിയാ ആരാ വരുന്നത്? കേട്ടിട്ടുണ്ടോ? വീരഭദ്രൻ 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 വീരഭദ്രനും ഭദ്രകാളി. വീരഭദ്ര പേരാണ്. അങ്ങനെ ശിവന്റെ നിർദ്ദേശപ്രകാരം അവരെന്ത് ചെയ്യും? ആ യാഗശാല മുഴുവനും തകർത്ത് ദക്ഷന്റെ തല വെട്ടിയെടുത്ത് അഗ്നിയിലേക്ക് എറിയും. പിന്നെ ദേവന്മാരൊക്കെ ഇടപെട്ട് എന്ത് ചെയ്യാണ്? മഹാദേവനെ തണുപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പിന്നെ ദക്ഷന്റെ തല ഓൾറെഡി പോയി കഴിഞ്ഞു. പിന്നെ അതിനുശേഷം എന്ത് ചെയ്യാണ്? ഒരു ആടിന്റെ തല പകരമായിട്ട് കൊടുക്കും. പിന്നെ ദക്ഷന്റെ അഹങ്കാരം മാറ്റി മഹാദേവന്റെ ഭക്തനായിട്ട് മാറാണ് ചെയ്യുന്നത്. പക്ഷെ എന്താണ് ഇവിടെ പറഞ്ഞത്? ആ അഹങ്കാരം, ദക്ഷന്റെ ഒരു അഹങ്കാരം നിമിത്തം അല്ലെ എന്താ സംഭവിച്ചത്? തനിക്കും തന്റെ മകൾക്കും ആ യാഗം മുഴുവനും അലങ്കോലപ്പെടാ ചെയ്യുന്നത്. അതുകൊണ്ട് ആർക്കെങ്കിലും ഒരു ഉപകാരം ഉണ്ടായോ? ഇല്ല. എല്ലാത്തിലും എല്ലാവർക്കും ഉപദ്രവമാണ് അവിടെ സംഭവിക്കുക. അതാണ് ആരിൽ വരുന്നത്? ഈ ആസുരിക സ്വഭാവികളിൽ കാണുന്നത്. ഒത്തിരി സ്വഭാവികളുടെ പ്രത്യേകത അതാണ്. അവർ ചെയ്യുന്നത് കൊണ്ട് അവർക്കും ഗുണം ഉണ്ടാവില്ല, മറ്റുള്ളവർക്കും ഗുണം ഉണ്ടാവില്ല. നേരെ മറിച്ച് എല്ലാവർക്കും എന്തായിരിക്കും വരുന്നത്? ഉപദ്രവമായിരിക്കും അതുകൊണ്ട് സംഭവിക്കുന്നത്. ഇതാണ് ദക്ഷ പ്രജാപതിയുടെ ഒരു കഥ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. ചിന്താമാ പരിമേയം ച പ്രളയന്താമുപാശ്രിതഃ കാമോപഭോഗ പരമാ ഏതാവാതിഥി നിശ്ചിതഃ ആശാപാശാശതൈർബദ്ധ കാമക്രോധാപരായണഃ ഈഹന്തെ കാമഭോഗാർത്ഥം അന്യായേനാർത്ഥ സഞ്ചയാൻ. ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യമെന്ന് അവർ കരുതുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള ആശ്രിക സ്വഭാവികൾ എന്താ വിചാരിക്കുന്നത്? മനുഷ്യ സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യം എന്താണ്? ഇന്ദ്രിയ സംതൃപ്തി. ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ് യഥാർത്ഥ ആവശ്യം എന്നാണ് അവർ കരുതുന്നത്. അക്കാരണത്താൽ ജീവിത അവസാനം വരെയും അളവറ്റ വ്യാകുലതയോടെ കഴിഞ്ഞുകൂടേണ്ടതായിട്ട് വരും. അപ്പൊ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് എന്താ വരുന്നത്? ജീവിതം മുഴുവനും വ്യാകുലതയോടെ കഴിഞ്ഞുകൂടേണ്ടതായിട്ട് അവർക്ക് വരും. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിലകപ്പെട്ട കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു. ഇപ്പോ ഇന്ദ്രിയ സന്ദർപ്പണമാണ് പ്രധാന ആവശ്യമെന്ന് ആസ്തിക സ്വഭാവികൾ കരുതും. അപ്പൊ അവരതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യും? കുറെ അളവറ്റ വ്യാകുലത അവർക്ക് വേണ്ടി, അതായത് നമുക്ക് ഇന്ദ്രിയങ്ങളുടെ ആഗ്രഹങ്ങൾ വരുമ്പോ എന്താണ്? ആ ആഗ്രഹങ്ങൾ നടത്താൻ സാധിക്കാതെ വരും നമുക്ക് അല്ലെ. നമുക്കപ്പൊ എന്താണ്? അത് നടക്കുവോ എന്ന് ആലോചിച്ച് നമ്മള് ജീവിതം മുഴുവൻ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. അങ്ങനെ ആ ആഗ്രഹങ്ങൾക്ക് അടിമപ്പെട്ട് ആഗ്രഹങ്ങളുടെ വലയിൽ അകപ്പെട്ടുകൊണ്ട് കാമക്രോധങ്ങൾക്ക് അധീനരായിട്ട് നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കാതെ വരുമ്പോൾ നമുക്ക് എന്ത് വരും? ക്രോധം വരും നമുക്ക്. ആ സുഖഭോഗങ്ങൾക്ക് വേണ്ടിയിട്ട് അപ്പൊ നമ്മൾ അത് എങ്ങനെയെങ്കിലും നടത്താൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? അന്യായമായിട്ടെങ്കിലും ധനം സമ്പാദിക്കും. നമ്മുടെ ആഗ്രഹങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? അന്യായമായിട്ട് അതിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അവർക്ക് അവരാഗ്രഹിച്ച കാര്യങ്ങൾ നടക്കോ എന്നുള്ളൊരു ചിന്ത ജീവിതം മുഴുവൻ അവർക്ക് ഉണ്ടായിരിക്കും. കാരണം അവർക്ക് ഒരിക്കലും ഒന്നിനെ സംതൃപ്തിപ്പെടുത്താൻ അവർക്ക് സാധിക്കില്ല. അങ്ങനെയുള്ളവരാണ് ആര്? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര്. അവരൊരിക്കലും ഭഗവാനിലും വിശ്വസിക്കുന്നില്ല. മാത്രമല്ല അവരെന്താണ്? അവർക്ക് അവരെ തന്നെ വിശ്വസിക്കാനോ അവരിൽ തന്നെ അവർക്ക് വിശ്വാസം ഉണ്ടാവില്ല. അവർക്ക് ഒന്നിനെയും വിശ്വസിക്കാത്ത ഒരു സ്വഭാവമാണ് ആർക്ക് വരുന്നത്? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവരിൽ കാണുന്നത്. അവരെങ്ങനെയാ വിചാരിക്കുന്നത്? ആസുരിക സ്വഭാവത്തിലുള്ളവര് ഇതമത്യമയാ ലബ്ധം ഇമം പ്രാപ്സ്യേ മനോരഥം ഇതമസ്തീദമപി മേ ഭവിഷ്യതി പുനർധനം അസൗ മയാ ഹതാ ശത്രുർ ഹനിഷ്യേ ചാപരാനപി ഈശ്വരോഹമഹം ഭോഗി സിദ്ധോഹം ബലവാൻ സുഖി ആഠ്യോ ബീജനവാനസ്മി കോന്യോ സ്ത്രീ സാദൃശ് കോന്യോ അസ്തി സദൃശ്യോ മായാ യക്ഷ്യത ദാസ്യാമി മോദിക്ഷ്യ ഇത്യജ്ഞാനാ വിമോഹിതഃ. ഇന്നെനിക്ക് ഇത്രയേറെ ധനമുണ്ട്. ആസുര സ്വഭാവികൾ എന്താ വിചാരിക്കുന്നത്? ഇന്നെനിക്ക് ഇത്രയേറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനമാർജിക്കും. ഇത്രയും ധനം എനിക്ക് ഇപ്പോഴും ഉണ്ട്, അത് ഭാവിയിൽ കൂടി വരികയും ചെയ്യും. അയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും. ഞാൻ എല്ലാറ്റിനും ഉടമയാണ്, ഞാൻ സുഖിയാണ്, എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ്. കുലീനരായ ബന്ധുക്കളുണ്ട് എനിക്ക്. എന്നോളം ശക്തിമാനും സന്തോഷവാനുമായി ആരുണ്ട്? ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും എന്നെല്ലാം ഓർത്ത് അവർ അജ്ഞാനത്താൽ മോഹിതരാകുന്നു. അപ്പൊ ആശ്രിയ സ്വഭാവം എന്താ വിചാരിക്കുന്നത്? എനിക്ക് ഇന്ന് കുറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനം ആർജിക്കും. ഇതെല്ലാം
എനിക്ക് ഇപ്പോഴുണ്ട്, ഭാവിയിൽ അത് കൂടി വരികയും ചെയ്യും. അയാൾ എന്റെ ശത്രുവാണ്, അയാളെ ഞാൻ കൊന്നു, ഇനി ഞാൻ ചെയ്യും. അതായത് അസുര സ്വഭാവം വിചാരിക്കുന്നത് എന്റെ മാത്രം കഠിന പ്രയത്നം കൊണ്ട്, എന്റെ കഷ്ടപ്പാട് കൊണ്ട് ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ് എല്ലാതും, എനിക്ക് അതിൽ ഭഗവാൻ ഒരു പങ്കുമില്ല, എന്റെ മാത്രം കഴിവ് കൊണ്ട് ഞാനാണ് ഇതൊക്കെ ചെയ്തത്, ഞാൻ എന്റെ എന്നുള്ളൊരു ഭാവമാണ് ആരിലവിടെ വരുന്നത്, ഈ ആസുരിക സ്വഭാവത്തിലുള്ളവരിൽ വരുന്നത്. കാരണം എല്ലാത്തിനും കാരണം ആരാണ്? ഞാനാണ്. ഞാൻ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഞാൻ ചെയ്തത് കൊണ്ടാണ് എനിക്ക് ഇത് ഉണ്ടാക്കാൻ സാധിച്ചത്, ഇനിയും എനിക്ക് ചെയ്യാൻ സാധിക്കും, എന്റെ മുന്നില് ശത്രുവായിട്ടിരിക്കുന്നവരൊക്കെ ഞാൻ കൊന്നു കളയാൻ എനിക്ക് സാധിക്കും, എല്ലാത്തിന്റെയും ഉടമ ഞാൻ തന്നെയാണ്, എനിക്ക് സുഖിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ലോകം, ഞാൻ സുഖിയാണ്, എനിക്ക് സന്തോഷം ആഗ്രഹമുള്ളത് മുഴുവൻ ഞാൻ ചെയ്യും, ഞാൻ ബലവാനാണ്, സന്തുഷ്ടനാണ്, സമ്പന്നനാണ്, എനിക്ക് കുറെ ബന്ധുക്കളുണ്ട്, എന്നോളം ശക്തിമാനായിട്ടും സന്തോഷവാനായിട്ട് ആരുമില്ല, ഞാൻ യാഗങ്ങൾ ചെയ്യും, ദാനം ചെയ്യും, സന്തോഷിക്കും, ഇതൊക്കെ ഞാൻ ചെയ്യും. ഇതൊക്കെ എന്തുകൊണ്ടാണ്? എന്റെ മാത്രം കഴിവുകൊണ്ട് എനിക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അങ്ങനെ അജ്ഞാനം കൊണ്ട് അവരെന്തായിക്കൊണ്ടിരിക്കും? അവർ മോഹിതരായിക്കൊണ്ടിരിക്കും. അവർക്ക് അറിയുന്നില്ല ഭഗവാനുമായിട്ടുള്ള ബന്ധമൊന്നും മനസ്സിലാകുന്നില്ല. അവരെ കാരണം എന്താണ്? അവരാണ് എല്ലാതും അവരുടെ കൺട്രോളിലാണ്, എല്ലാതും അവർ തന്നെയാണ് ചെയ്യുന്നത്, അവർ വിചാരിക്കുന്ന പോലെയാണ് അവർക്കെല്ലാം ചെയ്യാൻ സാധിക്കുന്നത്. അങ്ങനെ വ്യാമോഹത്താൽ അവരെന്താണ്? അജ്ഞാനം കൊണ്ട് അവര് മോഹിതരായി കൊണ്ടേയിരിക്കുന്നവരാണ് ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര്. അങ്ങനെയുള്ളവർക്ക് എന്താണ് സംഭവിക്കുന്നത്? അനേക ചിത്ത വിഭ്രാന്ത മോഹജാല സമാവൃത പ്രസക്ത കാമഭോഗേഷു പതന്തി നരകേഷു ജൗ. ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽ പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തരായി അവർ നരകത്തിൽ വീഴുന്നു. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്ത് സംഭവിക്കും? പല വിധത്തിലുള്ള ആകാംക്ഷകളിൽ പെട്ട് വലഞ്ഞ് വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങി ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായിട്ട് അവര് നരകത്തിൽ ചെന്നാണ് വീഴുന്നത്. ഇവർക്ക് എവിടെ വന്ന് വീഴും? നരകത്തിൽ ചെന്ന് ഇവര് വീണു പോകും. ആത്മസംഭാവിത സ്തബ്ധ ധനമാനാമതാന്വിതഃ യജന്തെ നാമ യജ്ഞൈസ്തേ ദംഭേന വിധിപൂർവകം. നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. അപ്പോ ഇത്തരത്തിലുള്ള നിഷേധികള് സ്വയം സംതൃപ്തരായിക്കൊണ്ട് അവരെന്താ ചെയ്യുന്നത്? തങ്ങളാണ് എല്ലാത്തിനും, അല്ലെ? നേരത്തെ പറഞ്ഞില്ലേ, ഞാനാണ് എല്ലാത്തിനും, കാരണം എന്റെ ആഗ്രഹം കൊണ്ട്, എന്റെ എന്താ പറയാ ബുദ്ധിമുട്ട് കൊണ്ട്, എന്റെ കഷ്ടപ്പാട് കൊണ്ട്, എന്റെ പ്രവൃത്തിയുടെ ാണ് ഇതൊക്കെ എനിക്ക് നേടാൻ സാധിച്ചത് എന്നൊക്കെ ചിന്തിക്കുന്ന, ഞാനാണെല്ലാം എന്ന് ചിന്തിക്കുന്നവര് സ്വയം സംതൃപ്തരായിക്കൊണ്ട് സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ എന്ത് ചെയ്യും? വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങളൊന്നും അനുഷ്ഠിക്കാറുണ്ട്. അപ്പൊ ഇവർക്ക് കുറെ പൈസയൊക്കെ കിട്ടി, അങ്ങനെ വലിയ കുറെ സമ്പത്തും ഒക്കെ വരുമ്പോ പിന്നെ അവർക്ക് എന്ത് തോന്നും? അവർക്ക് വേദവിധികളൊന്നും അനുസരിക്കാതെ തന്നെ യജ്ഞങ്ങളൊക്കെ അനുഷ്ഠിക്കാൻ തോന്നും. ചിലപ്പോ അവർക്ക് ആചാര്യന്മാരാകാൻ തോന്നും. അങ്ങനെ അവരെന്ത് ചെയ്യും? കുറെ പേര്, നമുക്ക് കുറെ അങ്ങനെ വരും അല്ലെ, പ്രശസ്തിയൊക്കെ ഉണ്ടാക്കണം, കുറെ നമുക്ക് മറ്റുള്ളവരെന്നെ മാനിക്കണം എന്നൊക്കെ തോന്നി തുടങ്ങുമ്പോ കുറെ പൈസയുണ്ട്, കാരണം എല്ലാം ഞാൻ തന്നെയാണല്ലോ, എന്റെ കഴിവ് കൊണ്ടാണ് എല്ലാം നടക്കുന്നത്. അങ്ങനെ തോന്നുമ്പോ അവരെന്ത് ചെയ്യും? വേദവിധികളൊന്നും അനുസരിക്കാതെ തന്നെ പേരിന് യജ്ഞങ്ങളൊക്കെ വെച്ച് അവരെന്ത് ചെയ്യും? മറ്റുള്ളവരെയും കൂടി അതിലേക്ക് ആകർഷിക്കാനായിട്ട് ശ്രമിക്കും, മറ്റുള്ളവരെ തെറ്റായി ധരിപ്പിച്ചുകൊണ്ട് ആചാര്യനാകാനായിട്ട് ശ്രമിക്കും. അപ്പൊ ഇങ്ങനെയൊക്കെ സ്വയം ചിലപ്പോ അവതാരങ്ങളാണെന്ന് പറയാം. അങ്ങനെയൊക്കെ അവർ ചെയ്തിട്ട് യജ്ഞങ്ങളൊക്കെ അനുഷ്ഠിച്ച് മറ്റുള്ളവരെ തെറ്റായ വഴിക്ക് കൊണ്ടുപോകുക. അങ്ങനെയൊക്കെ ചെയ്യാനും ആര് പ്രവർത്തിക്കും? അങ്ങനെയൊക്കെ അതിനുവേണ്ടി യജ്ഞങ്ങളൊക്കെ അനുഷ്ഠിക്കുക, ഇത്തരത്തിലുള്ള പ്രവർത്തികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ഇതൊക്കെ ആര് ചെയ്യും? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് ചെയ്യും. അപ്പൊ സാധാരണ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കേണ്ട രീതിയിലൊക്കെ ഇവര് പ്രവർത്തിക്കും. അഹങ്കാരം ബലം ദർപ്പം കാമം ക്രോധം ച സംശ്രിതഃ മാമാത്മാ പരദേഹേഷു പ്രതിഷ്യന്തോപ്യസൂയകഃ. അസുരന്മാർ മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർ എന്ത് ചെയ്യും? ബലം, ഗർവം, മിഥ്യാഹങ്കാരം, കാമം, ക്രോധം ഇവയിൽ സംഭ്രാന്തരായിക്കൊണ്ട് തങ്ങളുടെയും അന്യരുടെയും ശരീരത്തിൽ കുടികൊള്ളുന്ന ആ പരമാത്മാവിനോട്, ആ പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള ആസുരിക സ്വഭാവത്തിലുള്ളവര്
ഭഗവാനെ വിശ്വസിക്കുന്നില്ല. ഭഗവാനെ കുറിച്ചോ ഭഗവാന്റെ ആ സത്തയെ കുറിച്ചോ ഒന്നും ആർക്കും മനസ്സിലാക്കാൻ സാധിക്കില്ല. ഈ ആശ്രിക സ്വഭാവത്തിലുള്ളവർക്ക് മനസ്സിലാക്കുന്നില്ല. അപ്പൊ അവരെന്ത് ചെയ്യാണ്? അവര് ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും അവരുടെ ഇഷ്ടത്തിനാണ് അവർ ചെയ്യുന്നത്. അവരെന്ത് ചെയ്യും? അവരുടെ ഉള്ളിലും പിന്നെ അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ഉള്ളിലും കുടികൊള്ളുന്ന ആ പരമാത്മാവിനോട് ഈർഷ്യാലുക്കളായി തീർന്നിട്ട് എന്ത് ചെയ്യും? ശരിയായ ധർമ്മത്തെ അവര് പഠിക്കും. അവര് തെറ്റായ രീതിയിൽ അവർ ചെയ്യുന്നത് മുഴുവൻ എങ്ങനെയായിരിക്കും? തെറ്റായ രീതിയിൽ ധർമ്മത്തിന് വിരുദ്ധമായ പ്രവർത്തികളായിരിക്കും അവര് ചെയ്തു പോകുന്നത്. അവരെ നശിപ്പിക്കാനോ മറ്റുള്ളവരെ നശിപ്പിക്കാനോ ഒന്നും അവർക്ക് യാതൊരു മടിയും ആർക്ക് കാണില്ല? ഇത്തരത്തിലുള്ള ആസുരിക സ്വഭാവികൾക്ക് കാണുന്നില്ല. താനേഹം ദിഷിത ക്രൂരാൻ സംസാരേഷു നരാധമാൻ നാസിരുഷേവ യോനിഷു. ഈർഷ്യാലുക്കളും ദുർബുദ്ധികളുമായ ഈ മനുഷ്യ അധമന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ ആസുര യോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ പറയണത്? ഇത്തരത്തിലുള്ള എന്താ പറയാ ജീവിതം ഉള്ള മനുഷ്യര് അല്ലെങ്കിൽ മനുഷ്യ അധമന്മാര് ദുർബുദ്ധികളായ ഈർഷ്യാലുക്കളായ ഇത്തരത്തിലുള്ള അവരെ എങ്ങനെയാണ് ഭഗവാൻ പറയുന്നത്? ഭൗതിക ജീവിത സാഗരത്തിലെ ആസുര യോനികളിൽ തന്നെ വീണ്ടും വീണ്ടും ജനിക്കുന്നു. അപ്പൊ ഇവർക്ക് വീണ്ടും വീണ്ടും എവിടെ തന്നെ ജന്മം എടുക്കേണ്ടി വരും? ആസുര യോനിയിൽ തന്നെ ജന്മം എടുക്കേണ്ടി വരും. അപ്പൊ ഈർഷ്യാലുക്കളായിട്ടുള്ളവര് ദുർബുദ്ധികളായിട്ടുള്ള ഈ മനുഷ്യ അധമന്മാരാണ് ഇവര്. മനുഷ്യന്മാരിൽ തന്നെ അധമന്മാരായിട്ടുള്ളവരാണ് ഇവര്. ഇവർക്ക് വീണ്ടും വീണ്ടും എവിടെ തന്നെ ജന്മം എടുക്കണം? ഈ ഭൗതിക ലോകത്തില് ആസുര യോനിയിൽ തന്നെ ജന്മം എടുക്കേണ്ടതായിട്ട് വരും. അപ്പൊ ഇത്തരത്തിലുള്ള ആസുര സ്വഭാവികള് വീണ്ടും വീണ്ടും രാക്ഷസീയ ഗർഭങ്ങളിൽപ്പെട്ട് ഈർഷ്യാലുക്കളായിട്ട് വീണ്ടും വീണ്ടും ആരായിട്ട് തന്നെ ജന്മമെടുക്കും? നരാധമന്മാരായിട്ട് തന്നെ ജന്മമെടുക്കും. അക്കൂട്ടര് കാമക്രോധ പരിതരും അസൂയാലുക്കളും ശുചിത്വം ഇല്ലാത്തവരൊക്കെ ആയിരിക്കും ഇത്തരത്തിലുള്ളവര്. അപ്പൊ ഇവരെ നമുക്ക് പറയാനായിട്ട് പറഞ്ഞ വനാന്തരങ്ങളിൽ വേട്ടയാടി ജീവിക്കുന്ന പല വർഗങ്ങള്, ഇതൊക്കെ എന്താണ്? ഈ ആസുര പ്രകൃതിയിലുള്ളതാണ്. അതായത് വേട്ടയാടി ജീവിക്കുന്ന മനുഷ്യരുടെ രൂപത്തില് മനുഷ്യരാണ്, പക്ഷെ അവരെങ്ങനെയാണ്? വേട്ടയാടി ജീവിക്കുന്ന വനാന്തർ ഭാഗങ്ങളിലൊക്കെ കാണുന്ന വർഗങ്ങളൊക്കെ ഇത്തരത്തിലുള്ള ആസുര പ്രകൃതിയില് ഉള്ളവരാണെന്ന് പറയാം. ആസുരീം യോനിമാപന്ന മൂഢാ ജന്മനി ജന്മനി മാമാ പ്രാപൈവ കൗന്ദേയ തതോ യാന്ധ്യാധമാം ഗതിം. ഹേ കുന്തിപുത്ര, ആസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്ത ശേഷവും ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്തെത്തുകയില്ല. ക്രമേണ അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു. അപ്പൊ ഇത്തരത്തിലുള്ളവർക്ക് ഒരിക്കലും ഭഗവാനെ കുറിച്ച് അറിയാനുള്ള അവസരം കിട്ടുന്നില്ല. അങ്ങനെ പറയുന്നത് ഈ ആസുരിക ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്താലും അവര് എന്റെ അടുത്തെത്തില്ല. ക്രമേണ അധികം താഴ്ന്ന നീചതലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്ന പറയണ അല്ലെ. അവർക്ക് ഭഗവാനെ കുറിച്ച് അറിയാനേ സാധിക്കുന്നില്ല. അവര് വീണ്ടും താണു പോകാണ് ചെയ്യുന്നത്. അങ്ങനെ അവർക്ക് ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ഒരു അവസരം കിട്ടുന്നില്ല. താഴ്ന്ന തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടാണ് ചെയ്യുന്നത് ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര്. ത്രിവിധം നരകസ്യതം ദ്വാരം നാശാനമാത്മനഃ കാമക്രോധസ്തഥാ ലോഭ തസ്മാദേതത്രയം ത്യജേത്. നരകത്തിന് കവാടങ്ങൾ 3 ഉണ്ട്. കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം. കാരണം അവ ആത്മാവിന്റെ അധപതനത്തിന് വഴി തെളിയിക്കും. അപ്പൊ നരകത്തിന്റെ 3 കവാടങ്ങൾ നമ്മൾ പറഞ്ഞു. ഇങ്ങനെയുള്ളവർ എവിടേക്ക് താഴ്ത്തപ്പെടും? നരകത്തിലേക്ക് താഴ്ത്തപ്പെടുന്നു അല്ലെ. ഈ നരകത്തിന്റെ 3 കവാടങ്ങൾ പറയുന്നത് ഏതൊക്കെയാണ്? കാമം, ക്രോധം, ലോഭം. ഈ 3 നമ്മൾ ഉപേക്ഷിക്കണം. അല്ലെങ്കിൽ നമ്മൾ എന്താണ്? നമ്മളെ അധപതനത്തിന് വഴി തെളിക്കുന്നതാണ് ഈ 3 കാര്യം. കാമം, ക്രോധം, ലോഭം. ലോഭം എന്ന് വെച്ചാല് നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ, നമ്മുടെ വസ്തുക്കളോടുള്ള നമ്മുടെ ഭൗതിക ലാഭത്തിന്, ധനസമ്പാദനത്തിന് വേണ്ടിയിട്ടുള്ള അതൊക്കെയാണ് എന്ത്? ലോഭത്തിൽ വരുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ഉപേക്ഷിച്ചില്ലെങ്കിൽ നമ്മൾ അധപതനത്തിന് അത് വഴിതെളിക്കും. നമ്മൾ ആഗ്രഹങ്ങളായാലും ക്രോധമായാലും ഭൗതികമായിട്ടുള്ള ഇത്തരത്തിലുള്ള ധനം സമ്പാദിക്കാനുള്ള ആഗ്രഹങ്ങളായാലും എന്താണ്, നമുക്കത് നടക്കാൻ സാധിക്കാതെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അങ്ങനത്തെ പ്രവർത്തികൾ, താഴ്ന്ന പ്രവർത്തികൾ ചെയ്തു പോകും. അപ്പൊ നമ്മൾ അത് അധപതനത്തിലേക്ക് വഴി തെളിക്കാണ് ചെയ്യുന്നത്. അപ്പം ബുദ്ധിമാനായിട്ടുള്ള ഒരു വ്യക്തി എന്ത് ചെയ്യണം? ഈ 3 കാര്യങ്ങള് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കണം. കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ളവര് അതിനെ ഉപേക്ഷിക്കാനായിട്ട് ശ്രമിക്കണം. ഏതേർ വിമുക്ത കൗന്ദേയ തമാദൗരൈ സ്ത്രീഭിർനരഃ ആചാരസ്യാത്മനാശ്രയ തതോ യാതി പരാം ഗതിം. കുന്തിപുത്ര, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്തും. അപ്പൊ ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചു കഴിഞ്ഞാല് അവർക്ക് എന്ത് സാധിക്കും?
ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചു കഴിഞ്ഞാൽ ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ക്രമേണ പരമപദത്തിലെത്താൻ സാധിക്കും. അപ്പൊ ആദ്യം തന്നെ നമ്മൾ എന്ത് മാറണം? ഈ നരകദ്വാരങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ പ്രാപിക്കാൻ സാധിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന കർമ്മങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ക്രമേണ പരമപദത്തിലെത്താനും സാധിക്കുള്ളൂ. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന കർമ്മങ്ങൾ ചെയ്ത് പരമപദത്തിലെത്തണമെങ്കിൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ഈ 3 കാര്യങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിക്കണം. ഏതൊക്കെയാണ്? കാമം, ക്രോധം, ലോഭം. കാര്യങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചാലാണ് നമുക്ക് ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് പരമപദത്തിലെത്താനായിട്ട് സാധിക്കുന്നുള്ളൂ. അതെന്തൊക്കെയാണ്? മനുഷ്യർ കാമം, ക്രോധം, ലോഭം എന്നീ 3 ശത്രുക്കളെ കരുതലോടെ ഇരിക്കണം. അപ്പൊ നമ്മുടെ ശത്രുക്കളാണ് എന്ത്? ഈ പറഞ്ഞ കാമവും ക്രോധവും ലോഭവും നമ്മുടെ ശത്രുക്കളാണത്. അപ്പൊ ബുദ്ധിയുള്ളവർ നമ്മൾ എന്ത് ചെയ്യണം? ഇതിനെ ഉപേക്ഷിക്കണം. ഒരാൾ കാമക്രോധ ലോഭങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് എത്ര നിൽക്കുന്നുവോ അത്രത്തോളം അയാളുടെ ജീവിതം പരിശുദ്ധമായിരിക്കും. നമ്മൾ ഈ 3 കാര്യങ്ങൾ കാമം, ക്രോധം, ലോഭം ഇതിൽ നിന്ന് നമ്മൾ എത്രത്തോളം ഒഴിഞ്ഞു നിൽക്കുന്നുവോ അത്രത്തോളം നമ്മുടെ ജീവിതം എങ്ങനെയായിക്കൊണ്ടിരിക്കും? പരിശുദ്ധമായിക്കൊണ്ടിരിക്കും. പിന്നെ വൈദിക സാഹിത്യത്തിൽ പറയുന്ന നിയമനിബന്ധനകൾ അനുസരിക്കാൻ കഴിയും. പിന്നെ നമുക്ക് എന്ത് സാധിക്കും? നമ്മുടെ ശാസ്ത്ര ഗ്രന്ഥങ്ങളിലൊക്കെ പറഞ്ഞിരിക്കുന്ന നിയമനിബന്ധനകള് നമുക്ക് അനുസരിക്കാനും നമുക്ക് സാധിക്കും. അപ്പൊ മനുഷ്യ ജീവിത നിയന്ത്രണത്തിനുള്ള ഈ പ്രമാണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ക്രമേണ ആധ്യാത്മിക ഉന്നതിയിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മുടെ മനുഷ്യ ജീവിതത്തെ നിയന്ത്രിക്കുന്നതിനുള്ള ഈ പ്രമാണങ്ങള് അതിനെ നമുക്ക് സ്വീകരിച്ചുകൊണ്ട് എന്ത് സാധിക്കും? ആധ്യാത്മിക ഉന്നതിയിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ഈ കാമ, ക്രോധ, ലോഭം അതിൽ നിന്ന് നമുക്ക് ഒഴിഞ്ഞു നിൽക്കാൻ സാധിക്കണം. അങ്ങനെ നമ്മുടെ ജീവിതം പരിശുദ്ധമാക്കാനായിട്ടും നമുക്ക് ഈ വൈദ്യശാസ്ത്രങ്ങൾ, ഈ ശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്ന നിബന്ധനകള് അനുസരിക്കാനും നമുക്ക് സാധിക്കും. അപ്പൊ നമുക്ക് പതുക്കെ ആധ്യാത്മികമായിട്ടുള്ള ഉന്നതി ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ കൃഷ്ണാവബോധം വരെ എത്താൻ ഭാഗ്യമുണ്ടായവന് വിജയം സുനിശ്ചിതമാണ്. അപ്പൊ അങ്ങനെ നമുക്ക് കൃഷ്ണാവബോധം വരെ എത്താൻ സാധിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്താണ്? വിജയം ഉറപ്പാണെന്ന് പറയാനായിട്ട് സാധിക്കും. യശാസ്ത്രാവിധിമുത്സിച്യ വർത്തതേ കാമകാരതഃ ന സാ സിദ്ധിമവാപ്നോതി ന സുഖം ന പരം ഗതി. ശാസ്ത്രവിഹിതങ്ങളായി വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലോ നേടാനാവില്ല. അപ്പൊ ഈ ശാസ്ത്രവിധികളൊന്നും അനുസരിക്കാതെ തന്നിഷ്ടത്തോടെ പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് എന്തുണ്ടാവില്ല? നമുക്ക് പരിപൂർണത നേടാൻ സാധിക്കില്ല, പരമലക്ഷ്യപ്രാപ്തി നേടാൻ സാധിക്കില്ല, സുഖം പോലും നേടാനായിട്ട് നമുക്ക് സാധിക്കില്ല. നമ്മൾ എന്ത് ചെയ്യില്ലെങ്കിൽ, ശാസ്ത്രവിധികളൊന്നും നമ്മൾ അനുസരിക്കുന്നില്ലെങ്കിൽ, ശാസ്ത്രവിധികളൊന്നും നമ്മൾ അനുസരിക്കാതെ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ, നമുക്ക് തന്നിഷ്ടം പോലെ ജീവിക്കുകയാണെങ്കിൽ പരിപൂർണത നേടാൻ സാധിക്കില്ല. പിന്നെ അതുപോലെ തന്നെ പരമലക്ഷ്യപ്രാപ്തി, സുഖം ഒന്നും നമുക്ക് നേടാനായിട്ട് എന്തുകൊണ്ട് സാധിക്കില്ല? ഈ ശാസ്ത്രവിഹിതങ്ങളൊന്നും അനുസരിച്ചില്ലെങ്കിൽ നമുക്ക് സാധിക്കില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങള് നമ്മൾ പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മളത് പാലിച്ചു പോയാലാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? പരിപൂർണത നേടാനും പരമലക്ഷ്യത്തിലേക്ക് എത്താനും സുഖം നേടാനും സാധിക്കുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഇതൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇപ്പൊ ഇതില് ഒരു പിക്ചർ കാണുന്നത് നമ്മളെ ഓരോ എന്താ പറയാ, ഓരോ യുഗത്തിലും അല്ലെങ്കിൽ ഓരോ എങ്ങനെയായിരുന്നു നമ്മൾ ഈ പറഞ്ഞ ദൈവാസുര ഭാവങ്ങൾ അല്ലെ, അതിനെ കുറിച്ചാണ് നമുക്കൊരു കമ്പാരിസൺ തരാണ് ഇവിടെ. ഇതില് ഫസ്റ്റത്തെ പിക്ചർ നമ്മൾ കാണുന്നത് ഏറ്റവും മുകളില് ആരാണ്? 2 ലോകങ്ങൾ തമ്മില്, അസുരന്മാരും ദേവന്മാരും, ഭൂമിക്ക് മുകളിലും താഴെയും തമ്മില് എന്ത് നടക്കാണ്? അവിടെ മത്സരം, യുദ്ധം നടക്കുന്നതാണ് അല്ലെ. അപ്പൊ അവിടെ എങ്ങനെ നടക്കുന്ന? സത്യയുഗത്തില് 2 ലോകങ്ങൾ തമ്മിലാണ് നടത്തേണ്ടത്, ഭൂമിക്ക് മുകളിലും താഴെയുള്ള 2 ലോകങ്ങൾ തമ്മിൽ. അത് കഴിഞ്ഞിട്ട് അടുത്ത യുഗം ആരാണത്? രാവണനും ശ്രീരാമനും. അവിടെ വന്നപ്പോ എന്തായി? ഒരേ ലോകത്ത് തന്നെ 2 രാജ്യങ്ങൾ തമ്മിലായി അവിടെ മത്സരം. അത് കഴിഞ്ഞിട്ട് അതായത് ആസുരിക സ്വഭാവം ദൈവിക സ്വഭാവം 2 പേരിലും വരുന്ന ഒരേ ലോകത്തെ 2 രാജ്യങ്ങൾ തമ്മിൽ. അത് കഴിഞ്ഞിട്ട് ദ്വാപരയുഗം വന്നപ്പോൾ എന്തായി മാറി? ഒരേ രാജ്യത്തിലെ 2 കുടുംബങ്ങൾ തമ്മിലായി അവിടെ എന്ത് മത്സരം അല്ലെ. അവരെ 2 പേര് ഒരേ കുടുംബത്തില്, ഒരേ രാജ്യത്തെ ഒരു കുടുംബത്തിലെ 2 വ്യക്തികൾ തമ്മിലായി അവിടെ. ആസുരിക സ്വഭാവവും ദൈവിക സ്വഭാവം 2 പേരും തമ്മിലാണ് അവിടെ എന്ത് നടക്കുന്നത്? യുദ്ധം നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് കലിയുഗം വന്നപ്പോഴോ ആര് തമ്മിലാണ് യുദ്ധം നടക്കുന്നത്? ഓരോ വ്യക്തിയുടെ ഉള്ളിലും തന്നെ എന്തുണ്ട്? ആസുരിക സ്വഭാവവും ദൈവിക സ്വഭാവവും ഉണ്ട്. അവിടെ തന്നെയാണ് എന്ത് നടക്കുന്നത്? യുദ്ധം നടക്കുന്നത്, മത്സരം നടക്കുന്നത്. അല്ലെങ്കിൽ അതായത് ഓരോ വ്യക്തിയുടെ ഉള്ളിലും കലിയുഗത്തിൽ വന്നപ്പോ എന്തായി? ഒരാളിൽ തന്നെ ദൈവിക ഗുണമുണ്ട്, ആസുരിക ഗുണം, രണ്ടും ആരിൽ തന്നെയുണ്ട്? ഒരു വ്യക്തിയിൽ തന്നെയുണ്ട്.
സത്യയുഗത്തിലാണെങ്കിൽ എങ്ങനെയായിരുന്നു? രണ്ട് ലോകങ്ങൾ തമ്മിലായിരുന്നു. ത്രേതായുഗത്തില് ഒരു എന്താ പറയാ, ഒരേ രാജ്യത്തെ ഒരേ ലോകത്തില് ശ്രീരാമനും രാവണനും അല്ലെ. അപ്പൊ ഒരേ ലോകത്തിൽ തന്നെ രണ്ട് രാജ്യങ്ങൾ തമ്മിലായി. അത് കഴിഞ്ഞിട്ട് ഇവിടെ മൂന്നാമത്തെ യുഗം വന്നപ്പോൾ എന്തായി? ഒരു രാജ്യത്തില് രണ്ട് കുടുംബങ്ങൾ തമ്മിലായി. ഒരു കുടുംബത്തില് തന്നെ വന്നു. അത് കഴിഞ്ഞിട്ട് കലിയുഗം വന്നപ്പോൾ എന്തായി? ഒരു വ്യക്തിയിൽ തന്നെ എന്തുണ്ട്? രണ്ടും കാണാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? തസ്മാച്ച ശസ്ത്രം പ്രമാണം തേ കാര്യകാര്യാവ്യവസ്ഥിതൗ ജ്ഞാത്വാ ശസ്ത്രവിധാനോക്തം കർമ്മ കർത്തൂമിഹാർഹസി. എന്തു ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്ന് കർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തതെന്ന് കർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കണം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ നിയമ നിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക. തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് കർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തില് നമ്മൾ മനസ്സിലാക്കുക. ഈ നിയമനിബന്ധനകളെല്ലാം പഠിച്ച് അറിഞ്ഞു കഴിഞ്ഞാല് അതിനുശേഷം പ്രവർത്തിച്ചാല് നമുക്ക് ഉന്നതി പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ധർമ്മശാസ്ത്രങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ആ ധർമ്മശാസ്ത്രങ്ങൾ മനസ്സിലാക്കി അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പ്രവർത്തിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് ഉന്നതി പ്രാപിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ഉന്നതി എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് നമ്മുടെ ഉന്നതി എന്ന് ഉദ്ദേശിക്കുന്നത്? സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ശാസ്ത്രവിധി പ്രകാരം നമ്മൾ പഠിക്കാനായിട്ട് ശ്രമിക്കണം. ശാസ്ത്രങ്ങളിൽ എന്താ പറയുന്നത് നമുക്കൊന്ന് പറയാം ക്ലാസ് കഴിഞ്ഞിട്ട്. ഭഗവത്ഗീതയിലൂടെ കൃഷ്ണനെ അറിയുകയും കൃഷ്ണാവബോധം ഉൾക്കുകയും ചെയ്ത് ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നവൻ വേദസംഹിതകൾക്ക് നൽകാവുന്ന അത്യുത്കൃഷ്ടമായത്ര ജ്ഞാനം നേടിക്കഴിഞ്ഞു. അപ്പോ ഭഗവത്ഗീതയിലൂടെ കൃഷ്ണനെ അറിയുക, കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ചെയ്ത് ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നവൻ വേദസംഹിതകൾക്ക് നൽകാവുന്നത്ര അത്യുത്കൃഷ്ടമായ ജ്ഞാനം അത്രയും നേടിക്കഴിഞ്ഞു. അപ്പൊ ഭഗവത്ഗീതയിലൂടെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്നു, കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ചെയ്തു കഴിഞ്ഞാൽ ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നവൻ വേദസംഹിതകൾക്ക് നൽകാവുന്ന അത്ര അത്യുത്കൃഷ്ടമായ ജ്ഞാനം മാത്രം നേടിക്കഴിഞ്ഞു. കാരണം നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ പഠിച്ചു അല്ലെ, എല്ലാ വേദങ്ങളും എല്ലാതും ആരിലേക്കാണ് ലക്ഷ്യമാക്കുന്നത്? ഭഗവാനിലേക്കാണ്. വേദം ഭഗവാനിൽ നിന്നാണ് വന്നിരിക്കുന്നത്. എല്ലാത്തിന്റെ ലക്ഷ്യം ഭഗവാൻ തന്നെയാണ്. അപ്പോ അത് വേദസംഹിതകൾക്ക് നൽകാവുന്ന അത്യുത്കൃഷ്ടമായ ജ്ഞാനം മുഴുവൻ നേടാനായിട്ട് സാധിക്കും ഭക്തിയുടെ സേവനത്തില് മുഴുകുന്നവന്. ചൈതന്യ മഹാപ്രഭു ഈ പ്രക്രിയ അത്യന്തം ലളിതമാക്കിയിട്ടുണ്ട്. അപ്പൊ ചൈതന്യ മഹാപ്രഭു അത് കുറച്ചും കൂടി നമുക്ക് ലളിതമാക്കി തന്നിട്ടുണ്ട്. എന്താണ്? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ജപിക്കാനും ഭഗവത് സേവനത്തിൽ ഭക്തിപൂർവ്വം ഏർപ്പെടാനും ഭഗവത് പ്രസാദം ഭക്ഷിക്കാനുമാണ് അദ്ദേഹം ജനങ്ങളോട് ഉപദേശിച്ചത്. അപ്പൊ ചൈതന്യ മഹാപ്രഭു എന്തൊക്കെ നമ്മളോട് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്? ഭഗവാന്റെ നാമം ജപിക്കുക, ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്യുക, പ്രസാദം കഴിക്കുക. 3 കാര്യങ്ങളെ ചെയ്യാൻ പറ്റുള്ളൂ. നാമം ജപിക്കണം, സേവനം ചെയ്യണം, പ്രസാദം കഴിക്കണം. ഈ 3 കാര്യങ്ങൾ ചെയ്യാനാണ് ചൈതന്യ മഹാപ്രഭു ഉപദേശിച്ചിരിക്കുന്നത്. ഈ ഭക്തി സാധനകളിൽ നേരിട്ട് ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾ വൈദിക സാഹിത്യങ്ങൾ വേണ്ടുവണ്ണം പഠിച്ചിട്ടുണ്ടെന്ന് പറയാം. അപ്പൊ ഇത്തരം ഭക്തി സാധനകളിൽ നേരിട്ട് ഏർപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് വൈദിക സാഹിത്യങ്ങൾ വേണ്ടവണ്ണം പഠിച്ചിട്ടുണ്ടെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പൊ എന്താ ചെയ്യേണ്ടത്? ചൈതന്യ മഹാപ്രഭു പറഞ്ഞിരിക്കുന്നത് ഏറ്റവും ലളിതമായ പ്രക്രിയ പറഞ്ഞിരിക്കുന്നത് ഭഗവാന്റെ നാമം ജപിക്കുക, മഹാമന്ത്രം, പിന്നെ ഭഗവത് പ്രസാദം പഠിക്കാനായിട്ട് അല്ലെ. മഹാമന്ത്രം, ഭഗവാന്റെ നാമം ജപിക്കാൻ ഏതാണെന്ന് പറഞ്ഞു? മഹാമന്ത്രം ജപിക്കാൻ. ഹരേ കൃഷ്ണ മഹാമന്ത്രം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അത് ജപിക്കാനും പ്രസാദം കഴിക്കാനും പിന്നെ അതുപോലെ തന്നെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടാനാണ് ഉപദേശിച്ചിട്ടുള്ളത്. അപ്പൊ ഇതില് കുറച്ച് കാര്യം കൂടി പറയാനുണ്ട്. അപ്പൊ ഇത് നമുക്ക് ചെയ്യേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ് ചൈതന്യ മഹാപ്രഭു നമുക്ക് ഇത് ഉപദേശം തന്നത്? കാരണം നമ്മൾ മനുഷ്യർക്ക് ചില ന്യൂനതകളുണ്ട്. നമുക്ക് മനുഷ്യർക്ക് 4 ന്യൂനതകൾ നമുക്ക് പറയുന്നുണ്ട്. 4 ന്യൂനതകള് മനുഷ്യർക്കുണ്ട്. ഒന്ന്, നമ്മുടെ ഇന്ദ്രിയങ്ങള് അപൂർണമായിട്ടുള്ള ഇന്ദ്രിയങ്ങളാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണ്? അപൂർണമായിട്ടുള്ളതാണ്. നമുക്ക് ശരിയായ രീതിയിലൊന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അപൂർണങ്ങളാണ് നമ്മുടെ ഇന്ദ്രിയങ്ങള്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ വഞ്ചനാ പ്രവണത, മറ്റുള്ളവരെ വഞ്ചിക്കാനുള്ള ഒരു പ്രവണത നമുക്കുണ്ട്. നമുക്ക് തമ്മിൽ വഞ്ചിക്കാനുള്ള ഒരു പ്രവണതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ തെറ്റു വരുത്താനുള്ള ഒരു പ്രവണതയും ആരിലുണ്ട്? നമ്മളിലുണ്ട്. പിന്നെ വ്യാമോഹശീലം, നമുക്ക് വ്യാമോഹശീലം അല്ലെങ്കിൽ മായയ്ക്ക് വശംവദനാകാന്ന് പറയും. നമ്മള് പെട്ടെന്ന് തന്നെ നമുക്ക് എന്ത് സംഭവിക്കും? മായയ്ക്ക് വശംവദനാകാനായിട്ട്
നമുക്ക് സാധിക്കും. ഈ 4 ന്യൂനതകൾ ആർക്കുള്ളതാണ്? ജീവാത്മാവിന്, മനുഷ്യർക്കുള്ള 4 ന്യൂനതകളാണ്. ഒന്ന്, തെറ്റ് ചെയ്യാനുള്ള പ്രവണത, വഞ്ചിക്കാനുള്ള പ്രവണത, മായയ്ക്ക് വശംവദനാകുക, പിന്നെ ഒരെണ്ണെന്താണ്, ഒരെണ്ണം കൂടി ഉണ്ടല്ലോ, അപൂർണമായിട്ടുള്ള അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങള് അപൂർണമാണ്, അപക്വമായിട്ടുള്ളത്, പക്വതയില്ലാത്ത ഇന്ദ്രിയങ്ങളാണ്. ഈ 4 ന്യൂനതകള് നമുക്കുണ്ട്. അപ്പൊ നമ്മുടെ ഏറ്റവും വലിയൊരു പോരായ്മ എന്ന് പറയുന്നത്, നമുക്ക് ഇത്തരത്തില് ഭൗതിക ലോകത്തില് നമുക്ക് ഇത്തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങൾക്കും കാരണം എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള അറിവില്ലാത്തത്. ഭഗവാനെ കുറിച്ച് ജ്ഞാനം തരുന്ന ഗ്രന്ഥങ്ങള്, ആ ഗ്രന്ഥങ്ങളെ കുറിച്ചുള്ള അറിവില്ലായ്മയാണ് നമുക്ക് എന്തിന്റെ പ്രശ്നം? നമ്മളെ എല്ലാ തരത്തിലുള്ള വീഴ്ചകൾക്കും കാരണം. ഭഗവത് ജ്ഞാനമില്ല, ഭഗവാനെ കുറിച്ചുള്ള അറിവില്ലായ്മ. ഭഗവാനെ കുറിച്ചുള്ള അറിവ് തരുന്ന ഗ്രന്ഥങ്ങള്, ആ ഗ്രന്ഥങ്ങള് നമ്മൾ എന്ത് ചെയ്യുന്നില്ല? നമ്മൾ അതിനെ അവഗണിക്കുക, നമ്മൾ അതിനോടുള്ള വെറുപ്പ്, അതാണ് നമ്മുടെ എല്ലാ തരത്തിലുള്ള വീഴ്ചകൾക്കും കാരണം. കാരണം നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരാണ്, ഭഗവാൻ ആരാണ്, നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്താണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ടും എന്താണ്, നമ്മൾ അതനുസരിച്ച് പ്രവർത്തിക്കും, അല്ലെ? ഭഗവാൻ പുരുഷനാണ്, ഭഗവാൻ പരമാസ്വാദകനാണ്, നമ്മൾ ഭഗവാന്റെ നിത്യദാസന്മാരാണ്, നമ്മുടെ ലക്ഷ്യം ഭഗവാനെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുന്നതിന് പകരം നമ്മൾ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ തുടങ്ങും. പിന്നെ നമ്മുടെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങള് സ്വാഭാവികമായിട്ടും കുറഞ്ഞു വരും. അപ്പൊ നമുക്ക് എന്തുണ്ടാവില്ല? കാമം, ക്രോധം ഇതൊന്നും നമ്മളെ ബാധിക്കുന്നില്ല. അപ്പൊ നമുക്ക് ജീവിതത്തിൽ നമുക്ക് എന്ത് സാധിക്കും? ആത്മീയമായിട്ട് ഉന്നതിയിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. പക്ഷെ അതില്ലാത്ത എന്തുകൊണ്ടാണ്? അജ്ഞാനം. നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള അറിവ് തരുന്ന അത്തരത്തിലുള്ള ഗ്രന്ഥങ്ങളെ കുറിച്ചുള്ള അറിവില്ലായ്മ അല്ലെങ്കിൽ അതിനോടുള്ള വെറുപ്പ്, അതാണ് നമുക്ക് സംഭവിക്കുന്നത്. ഇത് എങ്ങനെയാ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുന്നത്? ഒരു ഗുരുവിലൂടെ, ഒരു ഗുരുവിന്റെ സഹായത്തോടെ നമുക്കത് സാധിക്കും. നമുക്ക് ആ മാർഗനിർദ്ദേശം നൽകാനും നമുക്ക് വേണ്ട കാര്യങ്ങൾ മനസ്സിലാക്കി തരാനും ആർക്ക് കഴിയും? ഒരു ഗുരുവിന് സാധിക്കും. അങ്ങനെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ള ആ ഒരു സാക്ഷാത്കാരം നേടിയ അങ്ങനെയുള്ള ഒരു ഗുരുവിനെ നമുക്ക് സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ ഗുരുവിലൂടെ നമുക്ക് ആ സത്യം കണ്ടറിഞ്ഞ വ്യക്തി, അങ്ങനെയുള്ള ഒരു വ്യക്തിക്കാണ് ആ സത്യത്തെ കുറിച്ച് പറഞ്ഞു തരാൻ സാധിക്കുള്ളൂ. അങ്ങനെ ഒരു വ്യക്തിയിലൂടെ നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रेमानंदे, हरि हरि बोल. हरे कृष्ण ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം നമുക്ക് ആദ്യം. ഹരേ കൃഷ്ണ, ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. ഒരു സെക്കൻഡ്. ഹരേ കൃഷ്ണ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? 26 ഗുണങ്ങൾ ഇതെല്ലാം. 26 ഗുണങ്ങൾ അല്ലെ? 26 ഗുണങ്ങൾ ഏതൊക്കെയാ പറഞ്ഞത്? ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, അഹിംസ, സത്യ, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, സർവജീവികളോടുള്ള കാരുണ്യം, ലോകമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, നിശ്ചയം, ധൈര്യം, ശൗചം, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം. അതായത് എന്തൊക്കെ പറഞ്ഞത്? നമ്മൾ പറഞ്ഞു നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവ്വജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതൊക്കെ ദൈവിക പ്രകൃതിയിലുള്ളവർക്കുള്ള 26 ഗുണങ്ങളാണ്. അടുത്ത ക്വസ്റ്റ്യൻ ഏതാണ്? അർജുനൻ ഏത് ഗുണത്തിലാണ്? ദൈവിക ഗുണത്തില് പിറന്നവനാണ്. അടുത്ത 20-ാം എന്താ പറഞ്ഞത്?
അസുര ജീവഗണങ്ങൾ അനേകം തവണ ജന്മമെടുത്ത ശേഷവും ഇത്തരക്കാർ ഭഗവാന്റെ അടുത്ത് എത്തുകയില്ല. എല്ലാം താഴ്ത്തപ്പെടുന്നു. അതായത് ആസുരിക സ്വഭാവത്തിലുള്ളവര് എത്ര ജന്മം എടുത്താലും അവർക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കില്ല. അവര് വീണ്ടും വീണ്ടും നീചങ്ങളായിട്ടുള്ള തലങ്ങളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. അവര് വീണ്ടും വീണ്ടും താന്നു താന്നു പോയിക്കൊണ്ടിരിക്കും. അവർക്ക് ഭഗവാനെ കുറിച്ച് അറിയാനുള്ള അവസരം കിട്ടുന്നില്ല എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ആസുര സ്വഭാവത്തിലുള്ളവരുടെ സ്വഭാവങ്ങൾ, അവരുടെ എങ്ങനെയാണ് സ്വഭാവം പറഞ്ഞത്? ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം ഇവയെല്ലാം മന്ത്രഗണങ്ങളാണ്. ചേരുന്നതോ അത് പറഞ്ഞുകൂടാ. സ്ഥിതിയോ പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. ദമ്പം, ദുരഭിമാനം, വ്യാമോഹം. ശാസ്ത്രങ്ങളെ കുറിച്ചൊന്നും അറിവില്ല. അല്ലെ, ഇതൊക്കെയാണ് ആസുരിക സ്വഭാവത്തിൽ കാണുന്നവരുടെ പ്രത്യേകതകൾ. പിന്നെ ഒരു പ്രാവശ്യം പറയോ? മിഥ്യാഹങ്കാരം, ക്രോധം, ഗർവം, അഹങ്കാരം, രണ്ട് മൂന്ന് ശ്ലോകത്തിലേക്ക് എടുക്കുന്നത്. അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം, ഇതൊക്കെ ആസുരിക സ്വഭാവത്തിൽ പറയുന്നത്. പിന്നെ അത് കൂടാതെ പറയുന്നത് അവർ അഹംഭാവികളായിരിക്കും. പിന്നെ അവർക്ക് വേറൊരു എക്സാമ്പിൾ പറയാം, ചെറിയൊരു വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ അവർക്ക് എന്താണ്, അവർക്ക് എന്തോ ഭയങ്കര നേടി എന്നുള്ളൊരു തോന്നലായിരിക്കും അവർക്ക്. അങ്ങനെയുള്ളവരൊക്കെ ആസുരിക സ്വഭാവത്തിലുള്ളവരൊക്കെ ഇപ്പൊ ചെറിയതായിട്ടുണ്ടെങ്കിലും ഭയങ്കര ചിന്തിക്കുന്ന രീതിയിൽ അങ്ങനെ എല്ലാവരും തന്നെ ബഹുമാനിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും ആസുരിക സ്വഭാവത്തിലുള്ളവരൊക്കെ. പിന്നെ വന്നിട്ട് നരകത്തിന്റെ 3 കവാടങ്ങൾ ഏതൊക്കെയാണ്? കാമം, കാമം, ക്രോധം, ലോഭം. ആത്മാവിൽ കാണുന്ന 3 ദോഷങ്ങൾ ഏതൊക്കെയാണ്? 3 അല്ല 4 എണ്ണം ഉണ്ട്. ഏതൊക്കെയാണ്? ഇന്ദ്രിയങ്ങൾ അഭിമാനമായിരിക്കും, പ്രവണതയുള്ളവരായിരിക്കും, അപൂർണമായ ഇന്ദ്രിയങ്ങൾ. അതെ, അപ്പൊ ഒന്ന് അപൂർണമായ ഇന്ദ്രിയങ്ങള്, തെറ്റുവരുത്താനുള്ള പ്രവണത, വഞ്ചന പ്രവണത, മനുഷ്യ സമൂഹത്തിന്റെ എല്ലാ വീഴ്ചയ്ക്കും കാരണം എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള അറിവില്ലായ്മ. അറിവ് തരുന്ന ഗ്രന്ഥങ്ങളോടുള്ള വെറുപ്പ്. ഗ്രന്ഥങ്ങളെ കുറിച്ചുള്ള അറിവില്ലായ്മ, ഭഗവാനെ കുറിച്ച് അറിയുന്നതിനുള്ള ഭഗവാനെ കുറിച്ച് അറിവില്ലായ്മ. അറിവില്ലായ്മയ്ക്ക് കാരണം എന്താണ്? ആ ഭഗവാനെ ഗ്രന്ഥങ്ങൾ കുറിച്ച് അറിയുന്നതിനുള്ള ഗ്രന്ഥങ്ങളെ കുറിച്ചുള്ള വെറുപ്പ് അറിയില്ലാത്തതുണ്ട്. അതായത് ഇപ്പൊ നമ്മള് ഭഗവത്ഗീത ഒട്ടും പഠിച്ചിട്ടില്ലായിരുന്നെങ്കിൽ നമുക്ക് ഇത്രയും കാര്യങ്ങൾ മനസ്സിലാവില്ലായിരുന്നു, അല്ലെ? മനസ്സിലാക്കുന്നത് ഭഗവത്ഗീതയിലൂടെയാണ്. അപ്പൊ നമ്മള് അത് മനസ്സിലാക്കും. ആ ഗ്രന്ഥങ്ങൾ അറിഞ്ഞാലാണ് നമുക്ക് എന്തൊക്കെയാണ് ശരി, എന്തൊക്കെ തെറ്റെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതാണ് നമ്മുടെ പ്രശ്നങ്ങൾക്ക് കാരണം. ഇപ്പൊ നമുക്ക് മനസ്സിലായി ഭഗവാന്റെ നാമം ജപിക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു എന്താണ്, ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന തത്വങ്ങൾ നമ്മൾ പാലിക്കണം. ആ തത്വങ്ങൾ ഏതാണെന്ന് നമുക്കറിയണം. അതായത് ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ആ യമനിയമങ്ങൾ നമ്മൾ പാലിക്കണം എന്ന് പറഞ്ഞു, അല്ലെ? ആ യമനിയമങ്ങൾ ഏതാണെന്ന് നമുക്കറിയണം. അതൊക്കെ അറിയണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ഭഗവത്ഗീത നമ്മൾ യമനിയമങ്ങള്. ഹരേ കൃഷ്ണ. അപ്പൊ ഏത് ശ്ലോകമാണ് മാതാജി ബന്ധന ജീവാത്മ എന്നുള്ളത്? ശ്ലോകം വരും, ശ്ലോക നമ്പർ ഏതാ കേട്ടല്ലോ? ലാസ്റ്റത്തെ ശ്ലോകമായിരിക്കും മാതാജി. സംവീഴ്ചയ്ക്ക് കാരണമല്ല പറഞ്ഞത്, അതെ 24-ാമത്തേല് പറഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ചൈതന്യ മഹാപ്രഭു ജനങ്ങളോട് ഉപദേശിക്കുന്നത് എന്താണ്? മഹാമന്ത്രം ജപിക്കണം, ഭഗവത് സേവനത്തിൽ ഭക്തിപൂർവ്വം ഏർപ്പെടണം, ഭഗവത് പ്രസാദം ഭക്ഷിക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. 3 കാര്യം പറഞ്ഞത്, അല്ലെ? ആകെ 3 കാര്യം പറഞ്ഞത്. 3 നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യം. നാമം ജപിക്കാൻ, പ്രസാദം കഴിക്കാൻ, സേവനം ചെയ്യാൻ, അല്ലെ? ഈ ബുദ്ധിമുട്ടില്ലാത്ത കാര്യങ്ങളാണ്. അല്ലാണ്ട് തപസ് ചെയ്യാനോ നമ്മളോട് യജ്ഞം ചെയ്യാനൊന്നും നമ്മളോട് പറഞ്ഞില്ല. നമ്മളോട് ആകെ പറഞ്ഞ എന്താണ്? നാമം കുഴപ്പമില്ല, പ്രസാദം നാമം ജപിക്കുക, സേവനം ചെയ്യും. ജപമാല കഴുത്തിലിടാൻ പാടില്ലെന്നാണ്, ശരിയാണോ? ജപമാല കഴുത്തിലിടാൻ പാടില്ല പ്രഭു. നമ്മൾ നാമം ജപിക്കില്ല. എന്തിനാ കഴുത്തിലിടുന്നേ? അത് നമുക്ക് ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് എടുത്തു വെച്ചാ പോരെ? കഴുത്തിലിടേണ്ട ആവശ്യമുണ്ടോ അത്?
എനിക്കറിയില്ല, ഞാൻ ചോദിക്കാൻ എന്തിനാ ഇടുന്നതെന്ന് ചോദിക്കണം. ആരൊക്കെയോ ഇട്ടിട്ട് കാണുന്നുണ്ട് അതുകൊണ്ട്. അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എന്തിനാ ചെയ്യണമെന്ന് ചോദിക്കുകയാണത്. ഭഗവാന്റെ നാമം ജപിക്കുന്ന മാലല്ല, അതാരും കാണണ്ട, നമുക്ക് സൂക്ഷിച്ചു വെക്കാം. നമ്മളെ പാപങ്ങളൊക്കെ കളയേണ്ടതാണ്, കളയേണ്ടതാണ്. കലിയുഗത്തിൽ ആരെല്ലാം തമ്മിലാണ് മത്സരം നടക്കുന്നത്? ഓരോ വ്യക്തിയുടെ ഉള്ളിലുമാണ് മത്സരം. നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിൽ തന്നെ ഉണ്ട് അല്ലെ ആസുരിക സ്വഭാവം.